ഭാരതീയർ പൊതുവെ ക്ഷേത്രോപജീവികളായി. ഒരുപക്ഷെ ക്ഷേത്രത്തെക്കാൾ മുമ്പേ തുടങ്ങിയതാണ് നമ്മളുടെ തീർത്ഥാടനം. തീർത്ഥാടനത്തിൽ ഒരു തീർത്ഥം വേണമല്ലോ, ഏതെങ്കിലും നദിക്കരയിലേക്കാണ്, നദിയിലേക്കാണ് തീർത്ഥാടനം. ഈ ചെല്ലുന്ന നദി ഏതാണെങ്കിലും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുക, മെല്ലെ അവിടെ അത് സെറ്റിൽ ചെയ്യുക. അങ്ങനെ നദിക്കരയിലാണ് നമ്മളുടെ ജീവിതം ആരംഭിച്ചതും പുഷ്പിച്ചതും പൂത്തതും കായ്ച്ചതുമെല്ലാം നദീതീരങ്ങളിലെ. അത് നമ്മൾ മാത്രമല്ല, ലോകത്തിലെ ഏകദേശം എല്ലാ ജനങ്ങളും അങ്ങനെയാണ്. വെള്ളം പ്രാഥമികമാണല്ലോ. അങ്ങനെ നമ്മുടെ സിന്ധു നദീതട നാഗരികത എന്നൊക്കെ നമ്മൾ പറയും, ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്നൊക്കെ പറയുന്ന ജനങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കം. ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ടായി, ഒരുപാട്. ഭാരതത്തെ നമ്മൾ പുണ്യഭൂമി എന്ന് വിളിക്കുമല്ലോ. അങ്ങനെ വിളിക്കാനുള്ള ഒരു കാരണം, ദൈവങ്ങൾക്ക് മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇപ്പോ കേരളത്തിൽ ഒരാള് ഞാൻ മലയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ഏത് മല എന്നാരും ചോദിക്കില്ല, എന്തിനവിടെ പോകുന്നു എന്നും ചോദിക്കില്ല. മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയാണ്, എന്നാൽ വേറെ എത്രയോ മലകൾ കിടക്കുന്നു. നമ്മൾ അതിനെയൊക്കെ മല എന്നൊക്കെ പറയാറൊക്കെ ഉണ്ട്, പക്ഷെ വെറുതെ ഒരാൾ മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയാണ്. ഭാര്യയും ഭർത്താവും കൂടെ പോകാൻ തുടങ്ങുമ്പോ വഴിയിൽ ചോദിക്കുന്നു, എങ്ങോട്ടാ? ഒന്ന് ഗുരുവായൂർ പോകുന്നു. ഗുരുവായൂർ എന്തിനു പോകുന്നു എന്ന് ആരും ചോദിക്കില്ല. എല്ലാവർക്കും അറിയാം എന്തിനാണ് ഗുരുവായൂർ പോകുന്നത്. പഴനിയിൽ പോകുന്നു, തിരുപ്പതിയിൽ പോകുന്നു. ഇവിടെയെല്ലാം അവിടെ ഉള്ള മൂർത്തിയുടെ പേരോ ദേവതയുടെ പേരോ ഒന്നും ആരും പറയാറില്ല. അങ്ങനെ നമുക്ക് വൈക്കത്തപ്പൻ, ചോറ്റാനിക്കരയമ്മ, കാടാമ്പുഴയമ്മ, കൊട്ടിയൂരപ്പൻ, ഇങ്ങനെ ഓരോ സ്ഥലവും പവിത്രമായിട്ട് മാറി. അങ്ങനെയാണ് ഇത് പുണ്യഭൂമിയായത്. ദൈവങ്ങൾക്ക് മനുഷ്യൻ കൊടുത്ത മേൽവിലാസത്തിൽ അറിയപ്പെടേണ്ട ഒരവസ്ഥ കൊടുത്ത അത്ര വലിയ ആധ്യാത്മികതയുള്ളൊരു നാടാണ് നമ്മുടേത്. അതുകൊണ്ടാണ് നാം ഇതിനെ പുണ്യഭൂമി എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണ് നമ്മളുടെ ഒരു വിശ്വാസദാർഢ്യം രൂപപ്പെട്ടത്. ഈ ഭൂമിയിൽ ജനിച്ച് മരിച്ചാൽ മോക്ഷം കിട്ടും എന്നുള്ള പൂന്താനത്തിന്റെ ഒക്കെ വരികളുണ്ടല്ലോ. കലികാലത്തെ ഭാരതഖണ്ഡത്തെ, കേരളം എന്ന് പോലും അല്ല ആ പൂന്താനം പറയുന്നത്, ഭാരതം എന്നാണ്. ഭാരതത്തിൽ ജനിച്ചാൽ നിങ്ങൾക്ക് ഈ കർമ്മങ്ങളെല്ലാം അവസാനിച്ച് മോക്ഷപ്രാപ്തി ഉണ്ടാകും എന്നുള്ള ഒരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് നമ്മൾ വരാൻ കാര്യം നമ്മുടെ ഉള്ളിലെ, നമ്മുടെ നാട്ടിലെ ഈ ആധ്യാത്മികതയും അതിൻ്റെ കൊടിയടയാളങ്ങളായ ക്ഷേത്രങ്ങളാണ്. ക്ഷേത്രങ്ങളായിരുന്നു നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ കേന്ദ്രം തന്നെ. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ പല വിധത്തിലുള്ള പെയിന്റിങ് അല്ലെങ്കിൽ ശില്പകല, ഇതെല്ലാം ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാം. ഇതിൽ ഇപ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ അശ്ലീലമെന്ന് തോന്നുന്നത് വരെ ഉണ്ട്. ഞാൻ ഖജുരാഹോ അതുപോലെയുള്ള ഇതിലേക്കല്ല പോകുന്നത്. നമ്മളെ സാധാരണ ക്ഷേത്രങ്ങളിലും മരത്തിലുള്ള കൊത്തുപണിയും മറ്റും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ശില്പങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം നമ്മളുടെ മൊത്തം സാമൂഹ്യ ജീവിതം ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ആയിരുന്നു. അതിനകത്ത് ഇൻവേരിയബിളി സെക്സും പെടും. ഇതെല്ലാത്തിൻ്റെയും ആ കേന്ദ്രം നമ്മളുടെ നൃത്തം, സംഗീതം, വാദ്യം, പ്രാർത്ഥന, ജപം, ധ്യാനം, ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ടിരുന്നത് ക്ഷേത്രത്തിന് ഉള്ളിലും ക്ഷേത്രത്തിന് പുറത്തും ക്ഷേത്രത്തിന് ചുറ്റുമായി ആയിട്ടായിരുന്നു. അതുകൊണ്ട് ക്ഷേത്രങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല സാമൂഹ്യ ജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്തി. കാലക്രമേണ ഇതിനൊക്കെ മാറ്റം വന്നു. ഹിന്ദു സമാജം പലവിധ കാരണങ്ങൾ കൊണ്ട് ശിഥിലമാകാൻ തുടങ്ങി. ആ ശൈഥില്യത്തെ തടഞ്ഞു നിർത്തുന്നവരും സമയാസമയത്തുണ്ടായി, ആ ശൈഥില്യത്തെ വർദ്ധിപ്പിക്കുന്നവരും സമയാസമയത്തുണ്ടായി. അങ്ങനെ നമ്മള് ഇസ്ലാമിക ആക്രമണത്തിന് കീഴിൽ ആയി ഒരു 800 വർഷം.
പത്തിരുന്നൂറ് വർഷം 100 വർഷം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും പിന്നെ ബ്രിട്ടീഷുകാർ നേരിട്ടും ഒക്കെ ആയിട്ട് ഭാരതത്തിന്റെ വലിയൊരു ഭൂവിഭാഗം അവരുടെ കയ്യിലായി. ഇസ്ലാമിക ഭരണം വളരെ ക്രൂരമായിരുന്നു. അങ്ങനെ ഉത്തരഭാരതം എന്ന് നമ്മൾ വിളിക്കുന്ന വലിയൊരു ഏരിയ ആയി ക്ഷേത്രങ്ങളെ ഇല്ല എന്നുള്ള സ്ഥിതി വന്നു. നമ്മുടെ നാട്ടിലുള്ള അത്രയും ക്ഷേത്രമൊന്നും ഉത്തരേന്ത്യയിൽ നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. രണ്ടോ മൂന്നോ മഹാക്ഷേത്രങ്ങളുണ്ടാവും. ഇപ്പോ മധുരയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം നമ്മൾ റീക്ലെയിം ചെയ്യാൻ ഇപ്പോ മുസ്ലിങ്ങൾക്ക് വേറെ സ്ഥലം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അതിന്റെ ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതൊരു പക്ഷേ രാമജന്മഭൂമി പോലെ വലിയൊരു മൂവ്മെന്റ് അതിന് വേണ്ടി വരുമോ അറിയില്ല. ഏതായാലും മധുരയിൽ ആ ശ്രീകൃഷ്ണ ക്ഷേത്രം മാത്രമല്ല, അതിന് ചുറ്റുമുണ്ടായിരുന്ന 45 ക്ഷേത്രങ്ങൾ, ചുറ്റും എന്ന് പറയുമ്പോൾ ഒരു 3 സ്ക്വയർ കിലോമീറ്റർ എങ്കിലും വിചാരിക്കണം. ഇപ്പൊ ഗുരുവായൂർ നമ്മുടെ മമ്മി, ഒരു ചോവല്ലൂര്, കണ്ടാണശ്ശേരി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതെല്ലാം ഗുരുവായൂരിന്റെ ചുറ്റുപാടുമുള്ള ക്ഷേത്രങ്ങളാണ്. ഇതുപോലെ ഭാരതത്തിൽ എല്ലായിടത്തും ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അതിൽ മഹാക്ഷേത്രങ്ങൾ എങ്ങനെയോ, മഹാക്ഷേത്രം എന്ന് പറഞ്ഞാൽ വളരെ വലിയ ക്ഷേത്രം, നശിപ്പിക്കാൻ പ്രയാസമുള്ള ക്ഷേത്രം, അത്ര വലിയ ക്ഷേത്രം 1500 വർഷം ആ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ നശിപ്പിക്കാൻ നോക്കിയിട്ടും നശിച്ചു പോകാതെ ബാക്കി വന്ന ക്ഷേത്രങ്ങൾ ഇതൊക്കെയാണ്. ദ്വാരക, അയോധ്യ സമ്പൂർണമായി നശിപ്പിച്ചിരുന്നു, കാശി സമ്പൂർണമായിട്ട് നശിപ്പിച്ചു, മധുര സമ്പൂർണമായി നശിപ്പിച്ചു. പക്ഷെ ആ സ്പോട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട് കാശിയിലും മധുരയിലുമില്ല. അതുകൊണ്ടാണ് ഇത് തിരിച്ചു വേണം എന്ന് ഹിന്ദുക്കൾ ആവശ്യപ്പെടുന്നത്. ഒരെണ്ണം മാത്രമേ ഇപ്പോഴും തിരിച്ച് കിട്ടിയിട്ടുള്ളൂ. ഇതാണ് ഉത്തരഭാരതത്തിലെ അവസ്ഥ. ദക്ഷിണ ഭാരതത്തിൽ ഇസ്ലാമിന് അത്ര വലിയ പടയോട്ടം നടത്താൻ പറ്റിയില്ല. എന്നാലും വിജയനഗര സാമ്രാജ്യം തകർന്നതിന്റെ അവശിഷ്ടമായിട്ട് കർണാടകയിൽ ഹംപിയിൽ നിങ്ങൾക്കത് കാണാം. ഗോവയിൽ പോർച്ചുഗീസുകാർ താണ്ഡവമാടിയതിന്റെ തകർന്നു കിടക്കുന്ന ക്ഷേത്രാവശിഷ്ടങ്ങൾ ഇപ്പോഴും കാണാം. കേരളത്തിൽ ടിപ്പു സുൽത്താൻ തകർത്ത ആ ക്ഷേത്രങ്ങൾ മലബാർ ഭാഗത്തുണ്ടായിരുന്നു. ആ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടാണ് കേരളത്തിൽ ആ ക്ഷേത്ര സംരക്ഷണ സമിതി രൂപം കൊണ്ടത്. ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മൾ റിപ്പയർ ചെയ്തും ഒക്കെ എടുത്തു, ഇനിയും ബാക്കിയുണ്ട്, ഇനിയും തീർന്നിട്ടൊന്നുമില്ല. തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിലെ കണക്കനുസരിച്ച് തിരുവിതാംകൂറിൽ മാത്രം 1820 സ്റ്റേറ്റ് മാനുവൽ രേഖപ്പെടുത്തുന്നത് തിരുവിതാംകൂറിൽ മാത്രം 21,658 ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. 21,658. ഒരു 1931 സെൻസസ്, അതായത് 110 വർഷം, 110 വർഷം കഴിഞ്ഞപ്പോഴത്തെ സെൻസസിൽ തിരുവിതാംകൂറിൽ 9,250 ക്ഷേത്രങ്ങളെ ഉള്ളൂ. അതായത് ഏകദേശം 12,000 ക്ഷേത്രങ്ങൾ തിരുവിതാംകൂറിൽ മാത്രം 110 വർഷം കൊണ്ട് ഇല്ലാതെയായി. പിന്നീട് നമ്മളൊരു കണക്കെടുക്കുന്നത് തിരുവിതാംകൂറിലെ 1983 1983. ആ സമയത്ത് തിരുവിതാംകൂറിൽ മീഡിയം ആൻഡ് ലാർജ് ആയിട്ടുള്ള ക്ഷേത്രങ്ങൾ 1500 ചുരുങ്ങി. കുറെ ക്ഷേത്രങ്ങളൊക്കെ വീണ്ടും തലപൊക്കുകയും നശിച്ചു പോവുകയും വീണ്ടും തലപൊക്കുകയും ഒക്കെ ചെയ്തു. അതായത് 1931 ഇടയ്ക്ക് മാത്രം 50 വർഷം കൊണ്ട് 7,000 ക്ഷേത്രങ്ങൾ കേരളത്തിൽ അപ്രത്യക്ഷമായി. ഇതെല്ലാം തന്നെ ഇസ്ലാമിക ഭരണത്തിന് കീഴിലോ അല്ലെങ്കിൽ ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിലോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ക്രൂരതയിലോ പോർച്ചുഗീസുകാരുടെ പൈശാചികതയിലോ ഒന്നും നശിച്ചു പോയതല്ല. ഇത് നമ്മളുടെ പിടിപ്പുകേട് കൊണ്ട്, നമ്മളുടെ കഴിവുകേട് കൊണ്ട്, നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട്, നമ്മളുടെ ഉദാസീനത കൊണ്ട്, നമ്മളുടെ കള്ളത്തരം കൊണ്ട്, സ്വത്തിന്മേലുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ തന്നെ കയ്യേറുകയും നശിക്കുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്ത ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂറിൽ കൂടുതൽ. കൊച്ചി മലബാറിന്റെ ചരിത്ര രേഖകൾ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കൊച്ചിയെയും മലബാറിനെയും പറ്റി ഒന്നും പറയാത്തത്. ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഈ ക്രിസ്ത്യാനികളുടെ രൂപത എന്ന് പറയില്ല, സിനഡ്,
സിനഡ് പോലെയാണ് ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്നത്. വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രങ്ങൾ, പിന്നെ ഊരാളന്മാർ, അവര് കുടുംബമാണ്, കുടുംബക്ഷേത്രങ്ങൾ. ഇതുകൂടാതെ എല്ലാവരും കൂടെ തെരഞ്ഞെടുക്കുന്ന, തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ വോട്ടെടുപ്പായിരിക്കില്ല പലപ്പോഴും, ഒരു കൺസെൻസസ് എത്തിയിട്ട് അങ്ങനെ ക്ഷേത്രങ്ങൾ, ഇങ്ങനെ മൂന്ന് വിഭാഗമായിട്ടാണ് ക്ഷേത്രങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഈ സമയത്താണ് 1811 അന്ന് നമ്മള് തിരുവിതാംകൂർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കപ്പം കൊടുത്ത് ജീവിക്കുകയാണ്. കപ്പം എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ മണി. ഈസ്റ്റ് ഇന്ത്യ കമ്പനി മറ്റ് രാജാക്കന്മാരുടെ ആക്രമണത്തിൽ നിന്ന് തിരുവിതാംകൂറിനെ രക്ഷിക്കും എന്നുള്ള കരാറിന്മേൽ ആണ്ടിൽ ഇത്ര രൂപ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുത്ത് അവർക്ക് ഭരണത്തിൽ ഒരു റോളും കൊടുത്ത് റെസിഡന്റ് എന്നൊക്കെ പറഞ്ഞ് വയ്ക്കും. ഫലത്തിൽ അവർ തന്നെയാണ് എല്ലാ ഭരണവും എല്ലാം തീരുമാനിക്കുന്നത്, അവരാണ്. അങ്ങനെ അന്ന് ദിവാനായിരുന്ന കേണൽ മൺറോ അന്നത്തെ റാണിയെ കൊണ്ട് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ഏറ്റെടുപ്പിച്ചു. ഏറ്റെടുപ്പിക്കാൻ കാരണം കേണൽ മൺറോ കപ്പം കൂട്ടിച്ചോദിച്ചു. തിരുവിതാംകൂറിൽ അങ്ങേയറ്റം ദാരിദ്ര്യമാണ്. 10 പൈസ ഇപ്പോൾ ഉള്ളത് തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല, ഇനിയിപ്പോ കൂട്ടാൻ പറ്റില്ല എന്ന് റാണി പറഞ്ഞു. കൂട്ടാൻ നിങ്ങൾക്ക് പറ്റും, നിങ്ങളുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കുക. അപ്പൊ നമുക്ക് പണ്ട് മുതലേ ഒരു സമ്പ്രദായമുണ്ട്, രാജാക്കന്മാർ ക്ഷേത്രഭരണത്തിൽ ഇല്ല. അതിന്റെ കൃത്യ രേഖകൾ എനിക്ക് കിട്ടിയില്ലെങ്കിലും ഇതേപ്പറ്റി വിവരമുള്ളവർ പറഞ്ഞത് അത് ചാണക്യൻ പറഞ്ഞ ഒരു പ്രിൻസിപ്പിളാണ്. പണ്ട് കാലം മുതൽ, മനുവിന്റെ കാലം മുതൽ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആദ്യകാലം മുതലുള്ള ഒരു പ്രിൻസിപ്പിളാണ് രാജാവ് ക്ഷേത്രം ഭരിച്ചുകൂടാ. ഭരിച്ചുകൂടാന്ന് മാത്രമല്ല, ഒരു ഡെസിഗ്നേറ്റഡ് ടെമ്പിൾ അല്ലാതെ രാജാവ് വിസിറ്റ് ചെയ്യാൻ പോലും പാടില്ല. ഇപ്പൊ തിരുവിതാംകൂർ രാജാക്കന്മാർ പോകുന്ന ഏക ക്ഷേത്രം പത്മനാഭസ്വാമി ക്ഷേത്രമാണ്, വേറെ ക്ഷേത്രത്തിലെ അവർ പോവില്ല. കൊച്ചി രാജാക്കന്മാര് തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലും കൊച്ചിയിലെ ഒരു ദേവീ ക്ഷേത്രത്തിലും, ഈ രണ്ട് സ്ഥലത്ത് മാത്രമാണ് അവർക്ക് പ്രവേശനമുള്ളത്, ബാക്കി സ്ഥലത്ത് പോയിക്കൂടാ. ബാക്കി എല്ലാ ക്ഷേത്രത്തിന്റെയും മെയിൻ്റനൻസും പ്രൊട്ടക്ഷനും സംഭാവന കൊടുക്കാൻ, വഴിപാട് നടത്താൻ രാജാവിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, പക്ഷെ രാജാവ് അതിന് കയറാൻ പാടില്ല. കാരണം ഈ ഇയാളുടെ ചാണക്യന്റെ നിർദ്ദേശം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ കയറി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ ക്ഷേത്രത്തിനകത്ത് അവ്യവസ്ഥയുണ്ടാകും, രാജാവ് ഒന്ന് മാറിക്കിടാറുണ്ട്. അല്ലെ ഇതിപ്പോ ഈ മാല ഇപ്പൊ ചാർത്താനുള്ളതാണ്, മാലയൊക്കെ പിന്നെ ചാർത്താൻ രാജാവ് തൊഴിൽ പോയിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവിധ കാര്യങ്ങളും അലങ്കോലമാകും ഈ രാജാവ് വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് രാജാവ് ഇതിനുള്ളിൽ കയറാൻ പാടില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കാണാം പഴയ ഒരു ഒരു ആചാരം, രാജാവ് വരുമ്പോ വേറെ ആരെയും കയറ്റില്ല. കാരണം കയറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവരെ നിയന്ത്രിക്കുക, രാജാവിനെ ഇവരെ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ശരി ഇവന്റെ കഴുത്തൊക്കെ വെട്ടിക്കൊണ്ടുപോടാന്ന് പറയുക, ഇങ്ങനെയൊക്കെയുള്ള വേണ്ടാത്ത കുലി കലക്കെ ഉണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്തു, സാധാരണ ഭക്തന്മാർ കയറണ്ട, ഈ മൂപ്പര് വന്ന് കയറി തൊഴുതിട്ട് പൊക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കയറിയാ മതി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു രാജാവിനും പ്രജകൾക്കും ശല്യമില്ലാത്ത രീതിയിലുള്ള ഒരു ചട്ടം ഉണ്ടാക്കിയതാണ് ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാജാവ് വരുമ്പോ മറ്റുള്ളവരെ കയറ്റാത്ത സംഗതി. അത് പലർക്കും അരോചകമാണ്, അതെന്ത് വായിക്കോട്ടെ, ചരിത്രം ഇതാണ്. നമുക്കിത് ശരിയാണോ തെറ്റാണോ എന്നുള്ള തർക്കത്തിലേക്ക് നമുക്ക് പോകണ്ട, ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ സിസ്റ്റം. ഇപ്പൊ രാജാക്കന്മാര് ക്ഷേത്രത്തെ പരിപാലിക്കും, സംരക്ഷിക്കും, ക്ഷേത്രത്തിന് വേണ്ടതൊക്കെ വേണമെങ്കിൽ ചെയ്യും, പക്ഷെ ക്ഷേത്രഭരണം അവരുടെ കയ്യിലല്ല, നാട്ടുകാരുടെ കയ്യിലാണ്. ഈ നാട്ടുകാരുടെ കയ്യിൽ നിന്നാണ് മൺറോ സാഹിബ് ഈ ദുർബലയായ റാണിയെ കൊണ്ട് ഇതെല്ലാം ഏറ്റെടുപ്പിക്കുന്നത്. 1811 ഏകദേശം എല്ലാ മഹാക്ഷേത്രങ്ങളും ഏറ്റെടുത്തു. തിരുവിതാംകൂറിന്റെ ആദ്യം ഏറ്റെടുത്തു, പിന്നെ കൊച്ചിയുടെ ഏറ്റെടുത്തു. മലബാർ വേറൊരു കഥയാണ്. മദ്രാസിന്റെ ഡയറക്റ്റ് ഇവരുടെ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു മദ്രാസ്. ആ മദ്രാസിന്റെ ഒരു ഭാഗമായിരുന്നു മലബാർ. അവിടുത്തെ കഥ വ്യത്യസ്തമാണ്. നമുക്ക് തിരുവിതാംകൂറിലേക്ക് തിരിച്ചു വരാം. ഈ ഭരണം നേരിട്ട് രാജാവിന്റെ കീഴിലായി 1811 മുതൽ.
ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കപ്പം കൂട്ടിക്കൊടുക്കുകയും ചെയ്തു. ഈ ഇതിലാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കഴിവുകേട്, പോരായ്മ, തമ്മിലടി, ഇതെല്ലാം രണ്ട് മഹാവീരന്മാർ നിങ്ങൾ നോക്കും. ഒന്ന് നമ്മുടെ വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ കപ്പം കൂട്ടിക്കൊടുക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിട്ട് യുദ്ധം ചെയ്ത് നിന്റെ ആ കുരിശും കൊടിയും ഈ തിരുവിതാംകൂറിൽ കൊറുപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് കുണ്ടറകുളം വരുത്തിൽ അത് പറയുന്നുണ്ട്. വേലുത്തമ്പി ദളവ യവമാരെ ഇവിടുന്ന് നാടെടുത്തിട്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞാൽ ഇറങ്ങിയ വേലുത്തമ്പി ദളവയെ തിരുവിതാംകൂർ രാജാവ് തന്നെയാണ് ഒറ്റിക്കൊടുത്ത് അവസാനം രക്ഷപ്പെടാൻ മാർഗമില്ലാതെ ആയപ്പോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ നിന്നുള്ള മരണത്തെക്കാൾ നല്ലത് സ്വന്തം അനിയൻ കഴുത്തു വെട്ടുന്നതാണെന്ന് പറഞ്ഞിട്ട് അനിയനെ കൊണ്ട് കഴുത്തു വെട്ടിച്ച് മരിച്ചു വേലുത്തമ്പി ദളവ. അതിന്റെ ഒരു 10 വർഷം മുമ്പാണ് തമിഴ്നാട്ടിൽ വീരപാണ്ഡ്യ കട്ടബൊമ്മനെ ഇതുപോലെ ശിവാജി ഗണേശന്റെ ആ ഒരു ഒരു കഥാപാത്രമാണല്ലോ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ഇയാളോട് പ്രസിഡന്റ് സാഹിബിനോട് പറയുന്നു, എന്തിനാണ് അതിന് അങ്ങനെയൊക്കെ കാശ് തരേണ്ടത്, നീ എന്താ ഈ നാട്ടിൽ കൃഷി ചെയ്തോ, വിത്ത് വിതച്ചോ, പോട്ടെ ജോലി ചെയ്യുന്നവരുടെ കഞ്ഞിക്കലവെങ്കിലും നീ ചുമന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ രോമാഞ്ചജനകമായ ശിവാജി ഗണേശന്റെ ഡയലോഗ് അതാണ്. അപ്പൊ അങ്ങനെ അവരെ വെല്ലുവിളിച്ച ആളായിരുന്നു വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. അവരുമായിട്ട് ഏറ്റുമുട്ടി അവസാനം കട്ടബൊമ്മൻ തോൽക്കുന്ന ഘട്ടമായി. കട്ടബൊമ്മൻ ഓടി കാട്ടിൽ ഒളിച്ചു. കട്ടബൊമ്മനെയും അവിടുത്തെ ഒരു ഒരു ചെറിയ രാജാവാണ് ഒറ്റിക്കൊടുത്തത്. അങ്ങനെ ഒറ്റുകാരുടെ വലിയൊരു ഒരു നിര ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അവരെല്ലാം ഹിന്ദുക്കളായിരുന്നു, ഡിവോട്ട് ഹിന്ദുക്കൾ കേട്ടോ. അമ്പലത്തിൽ പോക്കിനും ഈശ്വര വിശ്വാസത്തിനും അവർക്ക് യാതൊരു കുറവുമില്ല, ആചാര മര്യാദകൾക്കൊന്നും ഒരു കുറവുമില്ല. പക്ഷെ ഒരു സമാജം എന്നുള്ള നിലയ്ക്ക് ഹിന്ദുക്കൾ പരാജയപ്പെട്ടു. നമ്മള് വെറും സമജങ്ങളായിട്ട് ജീവിക്കാൻ തുടങ്ങി. സമജവും സമാജവും തമ്മിൽ വ്യത്യാസം. ഒരുപോലെ ജനിച്ചവരാണ് സമജം. പങ്കത്തിൽ ചെളിയിൽ ജനിച്ചത് പങ്കജം, വാരിയിൽ ജനിച്ചത് വാരിജം, വെള്ളത്തിൽ ജനിച്ചത്. ഇതുപോലെ സമമായി ജനിച്ചത് സമജം. മനുഷ്യരെല്ലാം സമജങ്ങളാണ്. ഇംഗ്ലീഷിൽ നമുക്ക് ക്രൗഡ് എന്ന് വിളിക്കാം. ക്രൗഡാണ് സമാജം എന്ന് പറഞ്ഞാലോ, അതിനകത്ത് അജ് എന്നുള്ളൊരു ധാതു കൂടെ ചേർത്തിട്ടുണ്ട്. അതാണ് സമാജം എന്ന് നീളുന്നത്, മായ്ക്കൊരു ദീർഘം വരുന്നതുകൊണ്ട്. ഈ ദീർഘം വരുന്നത് അജ് എന്നുള്ള ധാതു ചേർത്തുകൊണ്ടാണ്. ഒരു ദിശയുള്ളത്, ഒരു ദിശയിലേക്ക് പോകുന്നത്, ആ അർത്ഥമാണ് അജ് എന്നുള്ള ധാതു. ഈ ക്രൗഡിന് ഒരു പ്രത്യേക ദിശയുണ്ടാവുക, ലക്ഷ്യബോധം ഉണ്ടാവുക, അച്ചടക്കം ഉണ്ടാകുക, ഒരേ ലക്ഷ്യത്തോടെ മുന്നേറുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ സമജം സമാജമായിട്ട് മാറും, ക്രൗഡ് ഓർഗനൈസേഷനായിട്ട് മാറും. അപ്പൊ മൊത്തം ഹിന്ദു സമാജം ഒരു ക്രൗഡാണെങ്കിൽ അതിൽ ഓർഗനൈസ്ഡ് ഹിന്ദുവിന്റെ രൂപമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. NSSO SNDPO പോലെ ഹിന്ദുക്കൾക്കുള്ളിലെ വേറൊരു സംഘടനയല്ല RSS. ഹിന്ദുവിന്റെ സംഘടിത രൂപത്തിന്റെ പേരാണ് RSS. അത് മുഴുവനായിട്ടില്ല, സംഘടിത രൂപം ഹിന്ദുവിന്റെ വിശാല വിരാട രൂപം മുഴുവൻ പൂർത്തിയായി കഴിഞ്ഞിട്ടില്ല. ആ ജോലിയാണ് നമ്മളെപ്പോലുള്ള സ്വയംസേവകർക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇങ്ങനെ സമജത്തെ സമാജമാക്കി മാറ്റുക എന്നുള്ള ധർമ്മം നമ്മൾ ഏറ്റെടുത്തു. സമാജമായി മാറ്റിക്കഴിഞ്ഞാലോ പിന്നെ സമാജത്തിന് എന്തൊക്കെയാണോ ആവശ്യം അത് സമാജം തന്നെത്താനും ചെയ്തോളൂ. നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യവുമില്ല, പറഞ്ഞു കൊടുത്താൽ അവരോട് കേൾക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഹിസ്റ്റോറിക്കലി ചെയ്യേണ്ടത് ഈ ക്രൗഡിനെ ഓർഗനൈസേഷൻ ആക്കുക. അങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ഈ ഓർഗനൈസേഷൻ ഇതിനുള്ള പ്രാപ്തി നേടും. നമ്മളുടെ അടിസ്ഥാനപരമായിട്ട് നമ്മളുടെ സംഘടന ഉണ്ടായത് എങ്ങനെ എന്ന് ആലോചിച്ച് നോക്കുക. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഡോക്ടർ ജി സ്ഥാപിക്കാനുണ്ടായ കാരണം മറ്റാരും പൊതുവെ അന്ന് ആലോചിച്ചിരുന്നില്ല. ആ ഒരു പോയിന്റ്, എല്ലാവരും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരുന്നു, ഡോക്ടർ ജി അത് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഡോക്ടർ ജി ഒരു കാര്യം അലട്ടിക്കൊണ്ടിരുന്നു, നമ്മൾ എങ്ങനെ അടിമകളായി, എങ്ങനെ ഇത് നഷ്ടപ്പെട്ടു, എന്താ നമുക്ക് സംഭവിച്ചത്, എന്താ നമുക്ക് ഇല്ലാത്തത്, നമ്മളിൽ അത്രയും അളവറ്റ സമ്പത്തുള്ള രാഷ്ട്രങ്ങൾ അന്ന് വളരെ കുറവാണ്. ഇതെല്ലാം ഉണ്ടായിട്ടും വൈഭവം
ആയിട്ടും വ്യക്തിപരമായിട്ട് നമ്മൾ അസാമാന്യമായ ബുദ്ധിശാലികളാണ്, അസാമാന്യമായ വീരയോദ്ധാക്കളാണ്. പക്ഷെ എന്നിട്ട് നമ്മൾ അടിമകളായത് എങ്ങനെ? എന്താണ് നമുക്ക് സംഭവിച്ചത്? അപ്പോ അടിപരമായിട്ട് കെട്ടുറപ്പില്ലായ്മ ഒരു സമാജമല്ല നമ്മൾ. ചിതറിത്തറച്ചി കിടക്കുന്നു, അന്യോന്യം വഴക്കടിക്കുന്നു, ചില്ലറ അസൂയയ്ക്ക് വേണ്ടി കൂട്ടുകാരനെ ഒറ്റിക്കൊടുക്കുന്നു, ചില്ലറ വിജയം ആഘോഷിക്കാനായിട്ട് സ്വന്തം അനിയനെയോ ചേട്ടനെയോ ബലി കൊടുക്കുന്നു, നിത്യശത്രുതയിൽ കഴിയുന്നു. കാശ്മീർ വേണമെങ്കിൽ പാകിസ്ഥാൻ എടുത്തോട്ടെ, വെറുതെ വഴക്ക് വേണ്ട എന്ന് സെമിനാറിൽ പ്രസംഗിക്കുന്നു. സ്വന്തം ചേട്ടനുമായിട്ട് 3 സെന്റ് അതിര് തർക്കത്തിന് സുപ്രീം കോടതി വരെ വാദിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഹിന്ദു ഒരു സമാജമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് എന്നുള്ള ആശയത്തോടെ ഇത് ഇല്ലാതെ പോയതുകൊണ്ട് ഈ ക്ഷേത്രങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. 1811 രാജാവ് റാണി ഇത് ഏറ്റെടുക്കുന്നു. കുറച്ചു കാലം കഴിഞ്ഞ് പൊതു മുതലും ക്ഷേത്ര മുതലും തമ്മിൽ തിരിച്ചറിയാൻ വയ്യാത്ത വിധം ഇത് കൂടിക്കലർന്നു പോകുന്നു. 1922 തിരുവിതാംകൂർ രാജാവ് തന്നെ ഒരു വിളംബരം ഇറക്കിയിട്ട് ഈ ഇതെല്ലാം മിക്സപ്പ് ആയി പോയി, ഇതൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല ഇപ്പോ, അതുകൊണ്ട് ആവുന്നത്ര ഇത് സെപ്പറേറ്റ് ആക്കിയിട്ട് എന്നുള്ള ആശയത്തോടെ ഇത് ഇല്ലാതെ പോയതുകൊണ്ട് ഈ ക്ഷേത്രങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. 1811 രാജാവ് റാണി ഇത് ഏറ്റെടുക്കുന്നു. കുറച്ചു കാലം കഴിഞ്ഞ് പൊതു മുതലും ക്ഷേത്ര മുതലും തമ്മിൽ തിരിച്ചറിയാൻ വയ്യാത്ത വിധം ഇത് കൂടിക്കലർന്നു പോകുന്നു. 1922 തിരുവിതാംകൂർ രാജാവ് തന്നെ ഒരു വിളംബരം ഇറക്കിയിട്ട് ഈ ഇതെല്ലാം മിക്സപ്പ് ആയി പോയി, ഇതൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല ഇപ്പോ, അതുകൊണ്ട് ആവുന്നത്ര ഇത് സെപ്പറേറ്റ് ആക്കിയിട്ട് അതെല്ലാം ഒരു ദേവസ്വം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാക്കാനായിട്ടൊരു വിളംബരം ഇറക്കുന്നു. അങ്ങനെ ദേവസ്വം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ഈ ക്ഷേത്രങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്, അധികാര കൈമാറ്റവും ഉണ്ടാവുന്നത്. 1949 തിരുവിതാംകൂറും കൊച്ചിയും ലയിച്ചിട്ട് തിരുക്കൊച്ചി ഉണ്ടായി. ഈ തിരുക്കൊച്ചിയാണ് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ ആയിട്ട് തീരുമാനിക്കുന്നത്. അപ്പൊ അന്ന് സർദാർ പട്ടേലിന്റെ വലങ്കയായിരുന്ന BP മേനോൻ തിരുവനന്തപുരത്ത് വന്നു. കൊച്ചി രാജാവ്, തിരുവിതാംകൂർ രാജാവ്, VP മേനോൻ ഒക്കെ ചേർന്ന് ഒരു കരാർ എഴുതിയുണ്ടാക്കി, ഒരു കവനന്റ്. ആ കവനന്റിലെ ഒരു ഭാഗമാണ് ദേവസ്വത്തെ പറ്റിയുള്ളത്. കാരണം അന്നും ഈ പ്രശ്നം വന്നു, ഈ വരാൻ പോകുന്ന സർക്കാർ, ജനകീയ സർക്കാർ അത് ക്ഷേത്രങ്ങളെ ഏത് രീതിയിൽ ഭരിക്കും, എന്ത് ചെയ്യും? ഇതുവരെ അതൊരു സിംഗിൾ കമാൻഡിന്റെ രാജാവിന്റെ കയ്യിലായിരുന്നു ഭരണം. ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഡിപ്പാർട്ട്മെന്റ് വക ഒരു സാധനമായിട്ട് PWD മെയിന്റനൻസ് ചെയ്യുന്ന റോഡും കലങ്കും പോലെ ദേവസ്വം ബോർഡ് മെയിന്റനൻസ് ചെയ്യുന്ന, ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഒരു കലാപരിപാടിയായിട്ട് ക്ഷേത്രങ്ങൾ അധപ്പതിക്കില്ലേ എന്നുള്ള ചോദ്യം വന്നു. അതിന് അന്ന് അവർ കണ്ടുപിടിച്ച താൽക്കാലിക പരിഹാരമായിരുന്നു ദേവസ്വം ബോർഡ്. ആ കവനന്റിൽ അവർ എഴുതി, 3 വ്യക്തികളടങ്ങുന്ന ഒരു ബോർഡ്, അതിന്റെ താഴെ ഒരു കമ്മീഷണർ ഒക്കെ വെച്ചിട്ട് ഒരു ഭരണ സംവിധാനം, ഈ മെമ്പർമാരെ തെരഞ്ഞെടുക്കാനായിട്ട് രാജാവിന്റെ നോമിനിയായിട്ട് ഒരാൾ, പിന്നെ അസംബ്ലിയുടെ നോമിനിയായിട്ട് 2 പേർ, ഇങ്ങനെ 3 പേർ എന്ന് തീരുമാനിച്ചു. 1950 അത് ആക്ട് ആക്കി കഴിഞ്ഞപ്പോൾ ഒരാള് രാജാവിന്റെ പ്രതിനിധി, ഒരാള് നമ്മുടെ കേരള മന്ത്രിസഭയിലെ ഹിന്ദു മന്ത്രിമാർ ചേർന്ന് തെരഞ്ഞെടുക്കുന്ന ഒരാൾ, പിന്നെ 3-ാമത്തെയാൾ കേരള നിയമസഭയിലെ ഹിന്ദു MLA മാർ ചേർന്ന് തെരഞ്ഞെടുക്കുന്ന ഒരാൾ. ഈ രീതിയിലായി ക്രമേണ രാജാവിന് എന്താ ഇതിൽ കാര്യം എന്നുള്ള രീതിയിൽ രാജാവിനെ മാറ്റിയിട്ട് ഗവർണറുടെ പ്രതിനിധിയാക്കി, പിന്നെ ഗവർണറെയും മാറ്റിയിട്ട് അതും ഹിന്ദു മന്ത്രിമാരുടെ പ്രതിനിധിയായി. അപ്പൊ ആസ് ഓൺ ഡേറ്റ് നമ്മളുടെ തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡുകൾ, ഞാൻ മലബാർ മാറ്റി വയ്ക്കുന്നു കേട്ടോ, മലബാർ വേറൊരു കോംപ്ലിക്കേറ്റഡ് വിഷയമാണ്. തിരുവിതാംകൂർ കൊച്ചി ഭരിക്കുന്നത് ഈ 2 ബോർഡുകളാണ്. അത് രണ്ടും ചേർന്ന് ഒരു നിയമം, ട്രാവൻകൂർ കൊച്ചിൻ ഹിന്ദു റിലിജിയസ് എൻഡോമെന്റ്സ് ആക്ട് എന്ന് പറഞ്ഞ 1950 പാസാക്കിയ നിയമമാണ്. ആ നിയമത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു. അതില് 2 പേര് മന്ത്രിസഭയിലെ ഹിന്ദു മന്ത്രിമാര് ചേർന്ന് നിയമിക്കും. ഒരാളെ
ഹിന്ദു എം എൽ എമാർ ചേർന്ന് നിയമിക്കും. ഇങ്ങനെ നിയമിക്കുന്ന ഹിന്ദു എം എൽ എമാർ അവര് ജന്മനാ ഹിന്ദുക്കളായാ മതി, അവര് ക്ഷേത്ര ഈശ്വര വിശ്വാസികളോ ക്ഷേത്ര വിശ്വാസികളോ ആകണമെന്നൊന്നും നിർബന്ധമില്ല. ഇടയ്ക്ക് കരുണാകരന്റെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു നിബന്ധന കൊണ്ടുവന്നു, ക്ഷേത്ര വിശ്വാസിയാണെന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കണം, എങ്കിലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ നിബന്ധന കൊണ്ടുവന്നു. എൽ ഡി എഫ് അതിനെ എതിർത്തു, ഒരു തവണയും മറ്റേ അതനുസരിച്ച് നടന്നു. പക്ഷെ പിന്നീട് ഏകദേശം എല്ലാവരും സമ്മതിച്ച പോലെ ബോൺ ഹിന്ദു, ജനിച്ചപ്പോൾ ഹിന്ദു ആയിരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് എം എൽ എമാർക്ക് ഇതിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമോ. ഇതാണ് സംവിധാനം. ഈ സംവിധാനമാണ്, ഈ സംവിധാനത്തിൽ നിങ്ങൾക്ക് അറിയാമല്ലോ എങ്ങനെയാണ്, മന്ത്രിമാർ ചേർന്ന് തെരഞ്ഞെടുക്കൽ ഒന്നുമില്ല. ഞാനിതിന്റെ രേഖകൾ പരിശോധിച്ചിരുന്നു. ദേവസ്വം മന്ത്രി ഒരാളുടെ പേരെഴുതിയിട്ട് മറ്റ് ഹിന്ദു മന്ത്രിമാർക്ക് അയച്ചു കൊടുക്കും, അവരെല്ലാവരും താഴെ ഒപ്പിടും, മുഖ്യമന്ത്രിയും ഒപ്പിട്ടിട്ട് നേരെ ഗവർണർക്ക് പോകും, അത് നോട്ടിഫിക്കേഷനായിട്ട് ഇറങ്ങും. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ ഒരു ഒരു മെമ്പറെ തെരഞ്ഞെടുക്കണമല്ലോ, അതിനൊരു പ്രത്യേക ദിവസം തീരുമാനിക്കും. നമ്മുടെ നാട്ടിൽ ക്ലിയർ ആയിട്ട് എൽ ഡി എഫ് യു ഡി എഫ് എത്ര ഹിന്ദു എം എൽ എ മാരെന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ എൽ ഡി എഫ് ആണ് ഇപ്പൊ ഭരണത്തിൽ, അതുകൊണ്ട് എൽ ഡി എഫിന്റെ നോമിനി അങ്ങ് ജയിക്കും. അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല, ചിലർക്ക് വോട്ട് ചെയ്യാതിരിക്കും, ചിലർ തിരിഞ്ഞു നോക്കില്ല, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു പ്രതിനിധി അവരുടെയും വരും. ആ പ്രതിനിധിയൊക്കെ ആരാണെന്ന് രാഷ്ട്രീയമായ തീരുമാനമാണ്. ഈ സാധനത്തെയാണ് ഞാൻ കേരള ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തത്. ഞാൻ പറഞ്ഞു ഈ എം എൽ എമാർ എന്ന് പറയുന്നത് ക്ഷേത്രം ഭരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരല്ല, തെരഞ്ഞെടുപ്പിലെ ഇഷ്യൂസ് ആർ ഡിഫറെന്റ്. ക്ഷേത്രം തെരഞ്ഞെടുപ്പിലെ ഒരു ഇഷ്യൂ ആയെന്നും വരാം അല്ലെന്നും വരാം, ഏതായാലും ക്ഷേത്ര ഭരണം ഒരു ഇഷ്യൂ അല്ല പൊതു തെരഞ്ഞെടുപ്പിൽ, പൊതു കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഹിന്ദുവിന്റെ കാര്യം തീരുമാനിക്കുന്നിടത്ത് ഹിന്ദുവിന്റെ അഭിപ്രായം പ്രതിഫലിക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ നിങ്ങൾ പാലാ നോക്കൂ, കഴിഞ്ഞ 50-55 വർഷമായിട്ട് ക്രിസ്ത്യാനിയാണ് പാലയിൽ നിന്ന് ജയിച്ചു വരുന്നത്. തെറ്റൊന്നുമില്ല, ജനാധിപത്യത്തിൽ അത് സംഭവിക്കാം. പക്ഷേ പാലാ നിയോജകമണ്ഡലത്തിലുള്ള ഹിന്ദുക്കളുടെ പ്രതിനിധി എവിടെ? ഈ ദിവസം കാര്യം തീരുമാനിക്കാൻ ഹിന്ദുക്കളുടെ ഒരു പ്രതിനിധി വേണമല്ലോ. അപ്പോ പാല കൂടാതെ മലപ്പുറം ജില്ലയിലെ ഭൂരിഭാഗം സ്ഥലത്തു നിന്നും ഒക്കെ ആ ഹിന്ദുക്കളാണ് ജയിച്ചു വരുന്നത്, അവർക്ക് വോട്ടവകാശം ഇല്ല. അപ്പൊ എന്ത് സംഭവിക്കുന്നു, കേരളത്തിലെ വലിയൊരു വിഭാഗം ഹിന്ദുക്കൾക്ക് റെപ്രസെന്റേഷൻ ഇല്ലാതെ പോകുന്നു ദേവസ്വം ഭരണത്തിൽ. ആകെ ഉള്ളത് ഒരു മെമ്പറാണ് എം എൽ എമാർ തെരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ എം എൽ എമാർ ഹിന്ദുക്കളെ കൂടെ പ്രതിനിധീകരിക്കുന്നു എന്ന് കരുതിയാൽ പോലും വലിയൊരു വിഭാഗം ഹിന്ദുക്കൾ അവഗണിക്കപ്പെടുന്നു. ട്രഡീഷണലി ഇപ്പൊ എറണാകുളം 1987 ഒഴിച്ചാൽ ബാക്കി സകല തെരഞ്ഞെടുപ്പിലും എറണാകുളത്ത് ജയിച്ചിരിക്കുന്നത് ക്രിസ്ത്യാനികളാണ്. തെറ്റില്ല, ജനാധിപത്യത്തിൽ അത് സംഭവിക്കും. മുസ്ലിങ്ങൾ കൂടുതലുള്ള സ്ഥലത്ത് മുസ്ലിങ്ങൾ ജയിച്ചെന്നൊരു, ഈഴവർ കൂടുതലുള്ള സ്ഥലത്ത് ഈഴവൻ ജയിച്ചു എന്നൊരു, ഇതൊക്കെ സാധാരണ ജനാധിപത്യത്തിന്റെ തന്ത്രങ്ങളാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് വേറെ കാര്യം, പക്ഷെ അങ്ങനെയാണ് സംഭവിക്കുക. അതിൽ നമ്മളിപ്പോ പരാതിപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പോ ഞാൻ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിച്ചത് റെപ്രസെന്റേഷൻ വേണം ഹിന്ദുക്കൾ, റെപ്രസെന്റേഷൻ ഇല്ലാതെ ഉള്ളതിനെ ജനാധിപത്യം എന്ന് വിളിക്കാൻ പാടില്ല. ജനാധിപത്യം ഇല്ലാത്ത ഒരു സംവിധാനം ജനാധിപത്യ രാജ്യത്ത് നിലനിൽക്കാനും പാടില്ല. അതുകൊണ്ട് ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ നാടകമാണ്. മാത്രമല്ല ഈ ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് ഇരിക്കുന്ന 3 മെമ്പർമാർക്ക് ഒരു ക്വാളിഫിക്കേഷനും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാമോ, ആകെ രണ്ടേ രണ്ട് കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടവനായിരിക്കരുത്, നമ്പർ 2 ഭ്രാന്തനായിരിക്കരുത്, ഈ രണ്ട് കണ്ടീഷനേ ഉള്ളൂ. വേറെ 10,000-ക്കണക്കിന് ഏക്കർ ഭൂമി, ലക്ഷക്കണക്കിന് രൂപയുടെ പണം, കോടിക്കണക്കിന് രൂപയുടെ പണം, ആഭരണങ്ങൾ, വജ്രങ്ങൾ, ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരു ബോർഡിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന 3 പേർക്ക് ഒരു ക്വാളിഫിക്കേഷൻ സ്പെസിഫൈ ചെയ്തിട്ടില്ല. ആരാണോ മന്ത്രിയുടെ പിന്നാലെ നടന്ന് ഭംഗിയായിട്ട് തലചൊറിയാൻ സാമർത്ഥ്യമുള്ളവൻ, അവൻ ദേവസ്വം ബോർഡിന്റെ അംഗമായിട്ട് വരും. അവനാണ് ഒരു ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം വേണോ വേണ്ടയോ
ഗോപുരം ഇടിഞ്ഞു വീണു, അത് വീണ്ടും പണിയണോ അതോ പോയത് പോട്ടെ എന്ന് പറഞ്ഞ് ഇടിച്ചു നിരത്തണോ? ഇതുപോലത്തെ തീരുമാനങ്ങൾ എടുക്കുന്നത് ഇത്തരക്കാരാണ്. അപ്പൊ അതിൽ കേരള ഹൈക്കോടതി എന്റെ പല വാദങ്ങളും സമ്മതിച്ചു എങ്കിലും ഹൈക്കോടതി പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉത്തരവ് സർക്കാരിന് കൊടുക്കാൻ സാധ്യമല്ല, വേറൊരു സംവിധാനം വേണം എന്ന് പറഞ്ഞിട്ട് ഉത്തരവ് കൊടുക്കാൻ സാധ്യമല്ല. പക്ഷേ സർക്കാർ അത് കണ്ടറിഞ്ഞ് ചെയ്യും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഇത് ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ജഡ്ജ്മെന്റ് ഒക്കെ എഴുതി തന്നു. കാര്യമൊക്കെ കൊള്ളാം, എന്റെ ആർഗ്യുമെന്റ് ഹൈക്കോടതി അംഗീകരിച്ചെങ്കിലും വിധി എനിക്കെതിരാണല്ലോ, ഇടപെടാൻ പറ്റില്ല എന്നാണല്ലോ ഈ ഭംഗിവാക്കിൽ കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ ഇവിടെ ഹൈക്കോടതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി അപ്പീൽ ചെയ്തിരുന്നു. അവിടെ ഞാൻ അദ്ദേഹത്തെ മുന്നിൽ നിർത്തി. അദ്ദേഹം വലിയ അറിയപ്പെടുന്ന ആളാണല്ലോ. സുപ്രീം കോടതിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മോഹൻദാസ് എന്ന് പറയുമ്പോൾ തന്നെ ആരാ പെറ്റീഷൻ ആരാന്ന് ജഡ്ജിമാർ നോക്കുമ്പോ ആയതോ മോഹൻദാസ് എന്ന് വിചാരിക്കും. പക്ഷെ ഇദ്ദേഹത്തിന്റെ പേരാണ് ആദ്യം വരുന്നതെങ്കിൽ ഒരു കാര്യമായ ഒരു കാര്യമാണ് എന്ന് തോന്നും. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ മുന്നിൽ നിർത്തി ഞാൻ സെക്കൻഡ് പെറ്റീഷനായിട്ട് പിറ്റേ ദിവസം മാത്രമേ എന്റെ ഹർജി ഫയൽ ചെയ്തിട്ട് അപ്പൊ അവർ രണ്ടും കൂടെ ഒരേ മാറ്റർ ആയതുകൊണ്ട് കൂട്ടിക്കെട്ടിയത്. ഇതിനെയാണ് നമ്മൾ കോർട്ട് ക്രാഫ്റ്റ് എന്ന് വിളിക്കുന്ന ഒരു കേസ്. നമ്മൾ എപ്പോഴാണ് എങ്ങനെയാണ് പ്രസന്റ് ചെയ്യേണ്ടത് കോടതി, അതിനുള്ള വിദ്യകൾ എന്ന് പറഞ്ഞാൽ ഒരു മോശം വാക്കാകും, എന്നാലും അങ്ങനെയൊക്കെയാണ് വക്കീലന്മാർ ചെയ്യുന്നത്. അപ്പോ ഇപ്പൊ അത് സുപ്രീം കോടതിയിൽ കിടക്കുന്നു 2017 മുതൽ. എനിക്ക് തോന്നുന്നത് ഈ കൊറോണയുടെ ടെൻഷൻ കഴിഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ ഇപ്പോ ഓൺലൈൻ വാദമാണ്. അത് ഡയറക്റ്റ് വാദമായിട്ട് പേഴ്സണൽ അപ്പിയറൻസ് അനുവദിക്കുന്ന സമയമാകുമ്പോഴേക്കും മേബി ഒരു 6 വർഷം 6 മാസം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ അത് ലിസ്റ്റ് ചെയ്യപ്പെടും, ഹിയറിങ്ങിന് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സുപ്രീം കോടതി എങ്കിലും ഈ കാര്യത്തിൽ ഇടപെടുമെന്നാണ് എന്റെ പ്രതീക്ഷ. അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ പിഴവുകൾ കൊണ്ട് നഷ്ടപ്പെടുത്തിയ ക്ഷേത്രങ്ങളുടെ എണ്ണമാണ് കൂടുതൽ. ഹിന്ദുമത വിരോധികളായ മറ്റ് മതക്കാർ നശിപ്പിച്ച ക്ഷേത്രങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. പക്ഷെ അതിനേക്കാൾ എത്രയോ കൂടുതലാണ് നമ്മൾ ഉപേക്ഷ വിചാരിച്ച് ഇല്ലാതാക്കിയ ക്ഷേത്രങ്ങൾ. നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ഒരു പക്ഷേ ഓർമ്മിക്കുന്നുണ്ടാവും, ഒരു 4-5 വർഷം മുന്നേ എനിക്കെതിരെ ഒരു കേസ് വന്നു. കേസ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അർത്തുങ്കൽ പള്ളി പൊളിക്കാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അർത്തുങ്കൽ പള്ളി പൊളിക്കാനല്ല ഞാൻ എഴുതിയത്, അത് ട്വിറ്റർ ആയതുകൊണ്ട് വായിച്ചവർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. അർത്തുങ്കൽ പള്ളി ഒരു ദേവീക്ഷേത്രമായിരുന്നു, അത് പോർച്ചുഗീസുകാരുടെ കാലത്ത് അപ്രോപ്രിയേറ്റ് ചെയ്യുകയായിരുന്നു. മൊത്തത്തിൽ അങ്ങ് നശിപ്പിക്കുകയല്ല, അതിനെന്തോ തീ പിടിച്ചു, അപ്പൊ അതിനടുത്ത് അങ്ങനെ ഇങ്ങനെ മെല്ലെ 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 ആ ദേവീക്ഷേത്രം പള്ളിയായിട്ട് മാറി. ഇത് 500 വർഷം മുമ്പ് പോർച്ചുഗീസുകാരുടെ കാലത്ത് ചെയ്ത ചെയ്ത്താണ്. ഇത് അർത്തുങ്കൽ പള്ളിയുടെ രേഖകളിൽ തന്നെ ഉണ്ട്. പള്ളിയിലെ വികാരി അടക്കം സമ്മതിക്കുന്നതാണ്, അതെ 500 വർഷം മുമ്പ് ഇങ്ങനെ സംഭവിച്ചതാണ്, അതാണ് ഈ പള്ളി എന്നവരും സമ്മതിക്കുന്നുണ്ട്. അവരുടെ പള്ളി രേഖകളിൽ തന്നെ അതും ഞാനതിൽ പരാതി പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു രേഖകളിൽ അർത്തുങ്കലിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ കിഴക്ക് മാറി ഒരു ശിവക്ഷേത്രം കാണുന്നുണ്ട്. ആ ശിവക്ഷേത്രത്തിൽ നിന്ന് പടിഞ്ഞോട്ട് ആറാട്ടും ഉണ്ടായിരുന്നു തോട്ടിൽ കൂടെ. അർത്തുങ്കൽ പള്ളി കടൽക്കരയിലാണ് നിൽക്കുന്നത്. അപ്പൊ കടലിലേക്ക് ചേരുന്ന ഒരു തോടും ആ തോട്ടരികിൽ ഒരു ശിവക്ഷേത്രവും അവിടുന്ന് വള്ളത്തിൽ ഈ ദേവീക്ഷേത്രത്തിലേക്ക് ആറാട്ടും എല്ലാം ഉണ്ടായിരുന്നതാണ്. ആ ശിവക്ഷേത്രം എവിടെ? അത് വീണ്ടെടുക്കണം എന്നായിരുന്നു എന്റെ ആവശ്യം. അത് റവന്യൂ റെക്കോർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ മണ്ണിനടിയിൽ എവിടെയെങ്കിലും ഉണ്ടാകും, ഒരുപക്ഷെ അതിന് മുകളിൽ ആരെങ്കിലും വീട് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വീട് വെച്ചവരോ കെട്ടിടം വെച്ചവരോ ഉണ്ടെങ്കിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും, ഇതൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു മഹാക്ഷേത്രം അവിടെ മണ്ണിനടിയിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മാരാരിക്കുളത്ത് ഒരിക്കൽ ഈ മിലനിൽ ചേർത്തല ആലപ്പുഴ ഭാഗത്തുള്ളവർക്ക് അറിയാം മാരാരിക്കുളത്തിന്റെ കിടപ്പ്, കടൽക്കരയിലെ ഒരു സ്ഥലമാണ് മാരാരിക്കുളം. അവിടെ ഇതുപോലെ വീട് വയ്ക്കാനായിട്ട് വാനം തോണ്ടിയപ്പോ വലിയൊരു മരക്കപ്പലിന്റെ ഷേപ്പിൽ, അത് പിന്നെ ആർക്കിയോളജിക്കൽ സർവേ ഒക്കെ വന്നിട്ടാണ് റിട്രീവ് ചെയ്തത്, വലിയൊരു കൂറ്റൻ മരക്കപ്പൽ അങ്ങനെ കണ്ടെടുത്തിരുന്നു. അപ്പൊ കടല് കുറെ അധികം
അപ്പുറകോട്ട് പോയിട്ട് അങ്ങനെ ആളുകൾ ജീവിക്കുന്ന സ്ഥലമാണ്. ചേർത്തലയുടെ പേര് തന്നെ പഴയ പേര് കരപ്പുറം എന്നാണ്. കടൽ വെച്ച സ്ഥലമാണ് ഇതെല്ലാം. ഏകദേശം ചേർത്തല മൊത്തം തന്നെ കടൽ വെച്ചതാണ്. ചേർത്തല, ആർത്തിങ്കൽ, മാരാരിക്കുളം, ചെത്തി, ഇതുപോലുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ തീരപ്രദേശം കടൽ വെച്ച് പുറകോട്ട് മാറിയിരിക്കുകയാണ്. എന്നാണ് കടൽ തിരിച്ചു വരുന്നതെന്ന് എനിക്കറിയില്ല. കടൽക്ഷോഭം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെടാറുണ്ട്. കടൽ എത്ര ക്ഷോഭിച്ചു കഴിഞ്ഞാലും പണ്ട് എവിടെ നിന്നിരുന്നോ അവിടം വരെ വരുള്ളൂ. കടൽ പുറകോട്ട് പോയപ്പോൾ നമ്മളാണ് അങ്ങോട്ട് കയറി കയറി പോയത്. കേരളത്തിലെ ആളുകളെല്ലാം കടലിലേക്ക് പടിഞ്ഞാറോട്ട്, കടൽ പടിഞ്ഞാറോട്ട് മാറും തോറും നമ്മൾ കടലിന്റെ സ്ഥലത്തേക്ക് നമ്മൾ കയറി കയറി പോയി. നമ്മളെ വർഷം എന്ന് പറയുന്നത് 150 വർഷം, 200 വർഷം, 300 വർഷം ആയിരിക്കും. കടലിന് വർഷമൊന്നും നോട്ടമൊന്നും ഇല്ലല്ലോ. അത് തിരിച്ച് ഓ പണ്ട് ഞാൻ കുറെ കൂടെ മുമ്പിലായിരുന്നല്ലോ എന്ന് കരുതി തിരിച്ച് ഇങ്ങോട്ട് ഒരു വരവ് വന്നാലുണ്ടല്ലോ. നമ്മൾ വിചാരിച്ച പിടിച്ചാൽ നിൽക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് CRS നിയമങ്ങളൊക്കെ വേണ്ടി വരുന്നത്. കടലിന്റെ ഹൈ ടൈഡ് മാർക്കിൽ നിന്ന് ഇത്ര മീറ്റർ ദൂരെ കെട്ടിടങ്ങൾ പണിയാവൂ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ്. സയന്റിഫിക്കലി സപ്പോർട്ടഡ് ആർഗ്യുമെന്റ്സ് ആണ് ഇതെല്ലാം. എനിവേ, അവിടെ ഒരു ക്ഷേത്രം മണ്ണിനടിയിൽ കിടക്കുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനും എഴുതിയത്. ഇപ്പൊ കേസും ബുക്കാറൊക്കെ കിടപ്പുണ്ട്. എപ്പോ വേണമെങ്കിലും നിങ്ങളെ അറസ്റ്റ് ചെയ്യാന്നൊക്കെ പോലീസുകാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ എപ്പോഴാന്ന് അറസ്റ്റ് ചെയ്തു, ഞാൻ എങ്ങോ കൂടി പോകാൻ നോക്കി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ നിൽക്കുക, എന്നോട് പറഞ്ഞു മുൻകൂർ ജാമ്യം എടുക്കും. ഞാൻ പറഞ്ഞു ഞാൻ ജാമ്യം എടുക്കുന്നില്ല, നിങ്ങൾ എന്നെ പിടിച്ചോണ്ട് പോകും, ഇത്ര വലിയ കാര്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ പറഞ്ഞ് അത് നിൽക്കുന്നു. അപ്പോ ഇതുപോലെ നമ്മൾ അശ്രദ്ധ കൊണ്ടോ മറ്റേതെങ്കിലും കാലാവസ്ഥ കൊണ്ടതാകാം, ഓടിപ്പോയതാകാം, ഇട്ടിട്ട് പോയതാകാം, ഇതൊക്കെ ഈ രീതിയിൽ നശിച്ചുപോയ ക്ഷേത്രങ്ങൾ, അത് പുനരുദ്ധരിക്കാൻ നമ്മളുടെ ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടാവണം. അതിൽ തന്നെ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. മാത്രമല്ല, ഞാൻ ഈ പറയുന്നത് ഒരു സ്വയം സേവകൻ എന്നുള്ള ദൃഷ്ടിയിലാണ്. ഒരു നമ്മുടെ ഇടയിൽ തന്നെ റിലിജിയസ് ഹിന്ദു, നാഷണൽ ഹിന്ദു, ഇങ്ങനെ ഒരു ഒരു പേഴ്സണാലിറ്റി ഉണ്ട് നമുക്ക്. ഞാൻ നാഷണൽ ഹിന്ദുവാണ്. ഭാരതം ഉണ്ടെങ്കിലേ, ഹിന്ദു സമാജം ഉണ്ടെങ്കിലേ ഇതെല്ലാം ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയാണ് ഹിന്ദു സമാജം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഹിന്ദു സമാജത്തിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട, പൂർവകാലം മറന്നുപോയ, നമ്മുടെ ക്ഷാത്രവീര്യം മറന്നുപോയ എൻ്റെ പ്രിയപ്പെട്ട സമാജത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ക്ഷേത്രങ്ങളെ നോക്കുന്നത്, ക്ഷേത്ര ആചാരങ്ങളെ വിലയിരുത്തുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് സമാജത്തിലേക്ക് നോക്കുമ്പോൾ ഇയാൾ മോശം, അയാൾ കൊള്ളില്ല, ഇയാളെ കയറ്റണ്ട, മറ്റേയാളെ മാത്രം കയറ്റിവിട്, ഇങ്ങനെയൊക്കെ പറയാൻ തോന്നും ശ്രീകോവിലിൽ നിന്നുകൊണ്ട് നിങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ. പക്ഷെ പുറത്തു നിന്ന് ശ്രീകോവിലിലേക്ക് നോക്കുമ്പോഴോ ഞാൻ എല്ലാ ജനങ്ങളുടെയും കൂടെ നിന്നിട്ട് ഞാൻ ഗുരുവായൂരപ്പന് തൊഴുന്നു. ഗുരുവായൂരപ്പൻ എനിക്ക് വേണ്ടിയിട്ടാണ്, എന്നെ പോലെ ഓരോരുത്തരും ഗുരുവായൂരപ്പനെയാണ് നോക്കുന്നത്. അവിടെ വലിപ്പച്ചെറുപ്പമേ ഇല്ല, സ്ത്രീ പുരുഷ ഭേദമില്ല. ഇപ്പൊ സമാജത്തിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് സമാജം എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ സമാജത്തിന്റെ ആവശ്യമൊന്നുമില്ല. 10-15 പേര് മതി ക്ഷേത്രം നിലനിർത്തിക്കൊണ്ടുപോകാൻ, നിത്യപൂജ നടത്തുക, ആരാധന നടത്തുക, ഇത്രയൊക്കെ പോരെ. ഭഗവാന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക മതിയല്ലോ. അപ്പൊ ഇത് ഒരു കാഴ്ചപ്പാടിന്റെ വ്യത്യാസമാണ്. ആ കാഴ്ചപ്പാടിന്റെ പുറത്തും ഒരുപാട് ശകാരങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. പക്ഷെ ഒരു നാഷണൽ ഹിന്ദു എന്നുള്ള ഒരു സ്വയം സേവകന്റെ പ്രാഥമികമായ ദൃഷ്ടിയിൽ ഞാൻ ഉറച്ചു. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതം മാതൃഭൂമിയാണ് എന്ന നിലപാടാണ്. അതിനെ വിശ്വഗുരുവാക്കണം എന്നുള്ള കാഴ്ചപ്പാട്, നിലപാടിൽ നിന്നാണല്ലോ കാഴ്ചപ്പാടുണ്ടാവും. ഒന്നാം നിലയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു കാഴ്ചപ്പാടുണ്ട്, ഒരു ദൂരം വരെ കാണാം. പാട് എന്നുള്ളതിന് ദൂരം എന്നുകൂടെ അർത്ഥമുണ്ട്, അതാണ് കൊടവട്ടപ്പാട്. ആലപ്പുഴ കായലൊക്കെ ഉള്ളതാണ് ദൂരം. ഒരു വള്ളപ്പാട് ദൂരം ചെന്നില്ല, അതിനു മുമ്പേ അവനെടുത്ത് ചാടി. ഒരു വള്ളപ്പാട് വെച്ചാൽ ഒരു വള്ളത്തിന്റെ അത്രയും ദൂരം, വള്ളത്തിന്റെ നീളത്തിന്റെ അത്രയും ദൂരം. കാഴ്ചപ്പാട് കാഴ്ചയുടെ ഒരു ദൂരമാണ്, ഒരു വട്ടം. അപ്പൊ ഒന്നാം നിലയിൽ നിന്ന് നമ്മൾ കാണുന്നതിനേക്കാൾ വലിയൊരു വൃത്തമായിരിക്കും നമ്മൾ ഒരു 50-ാം നിലയിൽ നിന്ന് നോക്കും.
ഏത് നിലയിലാണ് നമ്മൾ നിൽക്കുന്നത്, അതാണ് നമ്മുടെ നിലപാട്. ആ നിലപാടിനനുസരിച്ചാണ് നമ്മളുടെ കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാകുന്നത്, അതിനെ ചൊല്ലി വഴക്കുണ്ടാകുന്നത്. കാരണം ഒരാൾ അഞ്ചാം നിലയിൽ നിൽക്കുന്നു, മറ്റേയാൾ 95-ാം നിലയിൽ നിൽക്കുന്നു. അയാൾ കാണുന്നത് ഇയാൾ കാണുന്നില്ല, രണ്ടുപേരും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നു. എവിടെ എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഞാൻ കണ്ടില്ലല്ലോ, എനിക്ക് കാണാമല്ലോ, കണ്ണിന് നേർക്ക് കാണാൻ നിനക്ക് പൊട്ടനാണോ നീ എന്നത് ചോദിച്ചിട്ട് വഴക്കിടുന്നു. വാസ്തവത്തിൽ പ്രശ്നം അതൊന്നുമല്ല, ഇവര് രണ്ട് നിലയിൽ നിൽക്കുക. അപ്പൊ നിലപാടിനൊത്താണ് കാഴ്ചപ്പാട്. ഭാരതം മാതൃഭൂമിയാണ് എന്നുള്ള നിലപാടിൽ നിൽക്കുന്നവനാണ് സ്വയം സേവകൻ. അതിനെ വിശ്വഗുരുവാക്കും, നമ്പർ വണ്ണാക്കും എന്നുള്ള കാഴ്ചപ്പാടാണ് ഈ നിലപാടിൽ നിന്ന് അവന് കിട്ടുന്നത്. അങ്ങനെ വിശ്വഗുരുവാക്കും എന്നുള്ള കാഴ്ചപ്പാടിനോട് അവനൊരു കടപ്പാടുണ്ട്. ആ കടപ്പാട് നിർവഹിക്കാനുള്ള പുറപ്പാടാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. പ്രസ്ഥാനം എന്ന് വെച്ചാൽ അർത്ഥം പുറപ്പാട് എന്നാണ്, അല്ലാതെ എവിടെയെങ്കിലും കുത്തിയിരിക്കുന്നതല്ല പ്രസ്ഥാനം. അപ്പോ അങ്ങനെ ഭാരതം മാതൃഭൂമി എന്നുള്ള നിലപാട്, അതിനെ വിശ്വഗുരുവാക്കും എന്നുള്ള കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിനോടുള്ള കടപ്പാട്, ആ കടപ്പാട് നിർവഹിക്കാനുള്ള പുറപ്പാട്, ഇതാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. ഇത് അടിസ്ഥാനമായിട്ട് നാം എപ്പോഴും മനസ്സിൽ ഉറപ്പിക്കണം. ഈ കടപ്പാടിന്റെ പേരിലുള്ള പുറപ്പാടേ പാടുള്ളൂ. ആ ദിശയിലേക്കുള്ള പുറപ്പാട് വേണം നമ്മൾ എപ്പോഴും നടത്താൻ. എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോ പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ എവിടെയെങ്കിലും ആയിരിക്കും എത്തുക, ലക്ഷ്യത്തിലെത്തുകയില്ല. പലപ്പോഴും നമ്മുടെ പ്രിൻസിപ്പിൾസ്, നമ്മുടെ തത്വശാസ്ത്രം, പ്രത്യയശാസ്ത്രം, ഐഡിയോളജി എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കാറില്ല. നിങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല കേട്ടോ, പക്ഷെ എനിക്കത് അത്ര പിടിക്കാറില്ല. കാരണം വളരെ വിശാലമായ ഒരു തത്വശാസ്ത്രത്തിനുള്ളിൽ എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ പെറുക്കിയെടുത്ത് കുറ്റി തറച്ച് ഇതെന്റെ ഏരിയയാണ് എന്ന് പറയുന്നതാണ് ഐഡിയോളജി. അതിന് മലയാളത്തിൽ വികൃതമായ ഒരു തർജ്ജമയാണ് പ്രത്യയശാസ്ത്രം. സംഘത്തിന്റെ ഐഡിയോളജി എന്ന് പറയാൻ സംഘത്തിനായിട്ടൊരു ഐഡിയോളജി ഇല്ല. ഭാരതത്തിന്റെ തത്വശാസ്ത്രം എന്താണോ അതാണ് സംഘത്തിന്റെ തത്വശാസ്ത്രം. ഭാരതത്തിന് പ്രത്യേകിച്ചൊരു ഗ്രന്ഥമുണ്ടോ? ഇല്ല. എന്നാൽ ഗ്രന്ഥമില്ലേ? ഒരുപാടുണ്ട്. രാഷ്ട്രീയ സ്വയം സേവകത്തിന്റെ ഗ്രന്ഥം ഏതാ? അങ്ങനെ പറയാനൊരു ഗ്രന്ഥമില്ല. അപ്പൊ ഗ്രന്ഥങ്ങളൊന്നും ഇല്ലേ? ഒരുപാടുണ്ട്. ഭാരതത്തിന്റെ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ RSS ഗ്രന്ഥങ്ങളാണ്. ഭാരതത്തിൽ പിറന്ന ആശയങ്ങൾ, മൊത്തം ചിന്തകളുടെ മൊത്തം വാങ്മയം, സാഹിത്യം, നൃത്തം, പാട്ട്, കളി എല്ലാം തന്നെ സംഘത്തിൻ്റെയാണ്. കാരണം സംഘം ഭാരതത്തിൻ്റെയാണ്, നമ്മളെല്ലാം ഭാരതീയരാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മളതിൻ്റെ ഭാഗമാണ്. അതിൽ നല്ലതും ചീത്തയുമുണ്ട് കേട്ടോ, നല്ലതും ചീത്തയുമുണ്ട്. എന്നോട് ഒരു പണ്ഡിതനോട് ഞാൻ സംശയം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, തമാശയായിട്ടോ കാര്യമായിട്ടോ, നിങ്ങൾ നിങ്ങളുടെ ആലോചനയ്ക്കായിട്ട് ഞാൻ പറയുകയാണ്, അവസാന വാക്കായിട്ട് പറയുകയല്ല. ഞാൻ ചോദിച്ചു, ഭാരതത്തിന്റെ സംസ്കാരം അഥവാ നാഗരികത, സിവിലൈസേഷൻ എവിടെ തുടങ്ങുന്നു അല്ലെങ്കിൽ എവിടെ അവസാനിക്കുന്നു എന്ന് എങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചീത്ത കാര്യങ്ങൾ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, നല്ല കാര്യം വെച്ച് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഭാരതീയരെല്ലാ സ്ഥലത്തും മോഹൻദാസ് നോക്കിക്കോളൂ, ഒരു ഇലക്ട്രിക് പോസ്റ്റോ ഒരു ചെറിയ കുറ്റിച്ചെടിയോ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്നും മൂത്രമൊഴിക്കും, കുഴപ്പമില്ല. ഒരു നാണമോ അതൊരു തെറ്റായിട്ട് നമ്മൾ കരുതുന്നില്ല, അതൊരു മോശമായിട്ട് ഇപ്പൊ പതുക്കെ വരുന്നുണ്ട് എങ്കിൽ പോലും അതൊരു വലിയ തെറ്റായിട്ടൊന്നും ആരും കരുതുന്നില്ല. അപ്പോ മോഹൻദാസ് നടന്ന് വടക്കോട്ട് പോവുക, പഞ്ചാബ് വഴി, പാകിസ്ഥാൻ വഴി, അഫ്ഗാനിസ്ഥാൻ വഴി ഇങ്ങനെ ഇറാനിലേക്ക് നടന്നു പോവുക, എവിടെയെങ്കിലും വെച്ച് ഈ പരസ്യമായിട്ട് മൂത്രമൊഴിക്കുന്ന സ്വഭാവം കാണാതെയാവും. എവിടെ വെച്ചാണോ അത് കാണാതെയാകുന്നത്, അവിടെ ഭാരതീയ സംസ്കാരം അവസാനിച്ചും വേറൊരു സംസ്കാരം തുടങ്ങിയെന്ന് മനസ്സിലാക്കും. ഇപ്പൊ ദെർ ആർ നെഗറ്റീവ് ഇൻഡിക്കേറ്റേഴ്സ് ഓൾസോ ഇൻ അവർ സിവിലൈസേഷൻ. ഈ പബ്ലിക്കായിട്ട് ഏതെങ്കിലും കുറ്റിച്ചെടിയുടെയോ ഇലക്ട്രിക് പോസ്റ്റിന്റെയോ മറവിൽ മൂത്രം ഒഴിക്കുക എന്നുള്ളതൊരു മോശം കാര്യമായിരിക്കാം, പക്ഷെ അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഇൻഡിക്കേറ്ററാണ്. അത് മാറ്റണം, മാറ്റരുത്, അതിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ദെർ ആർ ever so many things which we have to change. മാറ്റം ആവശ്യമാണ്. എന്തിന് സംഘം തന്നെ മാറിയിട്ടില്ലേ?
സംഘത്തിന്റെ യൂണിഫോം മാറി. പണ്ട് നമ്മള് പ്രാതസ്മരണ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനകത്ത് ഒരുപാട് ശ്ലോകങ്ങൾ മാറ്റി, ഒരുപാട് ശ്ലോകങ്ങൾ ചേർത്തു. ഇന്നത് ഏകാത്മദാ സ്തോത്രം എന്ന് അറിയപ്പെടുന്നു. ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് സംഘം വ്യാപിക്കും തോറും ഒരുപാട് പേഴ്സണാലിറ്റീസിനെ നമ്മൾ ഈ ഏകാത്മദാ സ്തോത്രത്തിൽ ചേർത്തു. അതനുസരിച്ച് സ്തോത്രം കുറച്ച് വലുതായി. പഴയ ആ ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടുള്ള ശ്ലോകങ്ങളൊക്കെ എടുത്തു മാറ്റി. എന്റെ ചെറുപ്പത്തിലൊക്കെ ഈ ഗദ്യം മനുർഭൃഗസൗ ഹരിപൂർവചന്ദ്രവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ശ്ലോകം ഉണ്ടായിരുന്നു ഏകാത്മദാ സ്തോത്രം. അന്ന് പ്രാതസ്മരണ എന്നാണ് വിളിക്കുന്നത്. രാവിലെ ചൊല്ലുക എന്നുള്ള അർത്ഥത്തിലല്ല. പ്രാതസ്മരണീയൻ എന്ന് പറഞ്ഞാൽ ആദ്യം ഓർക്കേണ്ട പേരുകൾ, അതാണ് പ്രാതസ്മരണം. അപ്പോ അത് നമ്മൾ മാറ്റി. കാതലായ ഒരു മാറ്റം നമ്മൾ കാഴ്ചപ്പാടിനെ സംബന്ധിച്ചത് മാറ്റി. അതിപ്പോൾ ഉള്ള ഏകാത്മദാ സ്തോത്രത്തിലും ഉണ്ട്. അനുക്തായേ ഭക്ത ഹരിചരണ സംസക്ത ഹൃദയ അവിജ്ഞാത വീര അതിസമരം ഉദ്ധ്വസ്തരിഭവ. ഈ അതിസമരം ഉദ്ധ്വസ്തരിഭവ എന്നുള്ളത് സമരമൃതി സംപ്രാപ്ത മരണ എന്നായിരുന്നു തുടക്കത്തിൽ. ഞാനൊക്കെ അത് ചൊല്ലിയതാണ് ഷാക്കി. പക്ഷെ പിന്നീട് സംഘത്തിൽ ഇതിനെപ്പറ്റി ഒരു പുനരാചന ഉണ്ടായി. നമ്മൾ പറയുന്നത് സമരമധി സംപ്രാപ്ത മരണ, അതായത് രാഷ്ട്രത്തിന് വേണ്ടി സമരം അഥവാ യുദ്ധം ചെയ്ത് മരിച്ചവനെ സ്മരിക്കുന്നു. മരിച്ചവനെ സ്മരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അനുകരിക്കേണ്ടത് ആരെയാണ്? യുദ്ധം ജയിച്ചവനെയാണ്. അപ്പോ സമരത്തിൽ അവൻ മരിച്ചോ എന്നുള്ളതല്ല നോക്കേണ്ടത്, ജയിച്ചോ എന്നുള്ളതാണ്. മരിച്ചവൻ തീർച്ചയായും ആദരണീയനാണ്, പക്ഷെ ജയിച്ചവനാണ് അനുകരണീയൻ. നമ്മളുടെ ഗുരുജി സമഗ്ര 12 വോളിയം ഉണ്ടല്ലോ, അതില് ഒരു വോളിയത്തിൽ ഹിന്ദിയിൽ ഗുരുജി പറഞ്ഞ വാക്കുണ്ട്, ഹുതാത്മ ആദരണീയ ജിതാത്മ അനുകരണീയ. മരിച്ചവൻ ആദരണീയനാണ്, പക്ഷെ അനുകരിക്കേണ്ടത് ജയിച്ചവനെയാണ്. മരണത്തെ അല്ല, ജീവിതത്തെയാണ് നമ്മൾ അനുകരിക്കേണ്ടത്. മരണത്തോടാതെ മരിച്ചു, അയാള് വലിയൊരു ത്യാഗമാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ നോക്കുക, നമുക്ക് രാമജന്മഭൂമിയുണ്ട്, രാമന്റെ മരണഭൂമി എവിടെ? കൃഷ്ണജന്മഭൂമിയുണ്ട്, കൃഷ്ണൻ ജനിച്ച സ്ഥലം. മരിച്ച സ്ഥലം എവിടെ? അവിടെ ഒരു കല്ലുണ്ടോ? അവിടെ ഒരു സ്മാരകമുണ്ടോ? ഒന്നുമില്ല. രാമൻ സരയൂ നദിയിൽ ഇറങ്ങി അപ്രത്യക്ഷനായി. കൃഷ്ണൻ ഏതോ വനവേടന്റെ അമ്പേത്ത് മരിച്ചുപോയി. സ്വർഗാരോഹണം ചെയ്തു എന്നൊക്കെ പറയും. എവിടെ? സ്പോട്ട് എവിടെ? നിങ്ങൾ ജനിച്ച സ്ഥലത്തിന് വേണ്ടി ഇത്രയും വാശി പിടിക്കുന്നു, മരിച്ച സ്ഥലം എവിടെയാ? മരിച്ച സ്ഥലം ഞങ്ങൾക്ക് പ്രധാനമല്ല, കാരണം മരിച്ചിട്ടില്ല. മരണം എന്ന് പറയുന്ന ഒരു കോമയായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. വെറും ഒരു കോമ, ഈ രൂപത്തിൽ നിന്ന് വേറൊരു രൂപത്തിലേക്ക് മാറുന്നു. ഭഗവത്ഗീതയിലൊക്കെ പറയുമല്ലോ, വാസാംസ് ജീർണാനി എന്ന് പറഞ്ഞ ജീർണ വസ്ത്രം ഉപേക്ഷിച്ചിട്ട് വേറൊരു വസ്ത്രം. അത് ഇപ്പൊ എന്താ ഇത്ര വലിയ കാര്യം? ജനിച്ചു എന്നുള്ളതാണ് വലിയ കാര്യം. ജനിക്കുമ്പോഴാണ് നമ്മൾ വ്യത്യസ്തരായിട്ട് ജനിക്കുന്നത്, നമുക്ക് ചെയ്യാനുള്ള ദൗത്യം നിർവഹിക്കാനായിട്ട് പുറപ്പെടുന്നത്. ആ പുറപ്പാടിന്റെ ഭാഗമായിട്ട് ഞാനും നിങ്ങളും എല്ലാം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അംഗങ്ങളായിട്ട് കൊണ്ടു. ഇങ്ങനെ കാഴ്ചപ്പാട് സംഘത്തിന് എപ്പോഴും പ്രധാനമാണ്. കാഴ്ചപ്പാടിൽ ഒരു ചെറിയ പിഴവ് സംഭവിച്ചു എന്ന് വയ്ക്കുക, അത് തിരുത്താൻ സംഘത്തിന് മടിയുമില്ല. ഈ പ്രാതസ്മരണയിൽ അല്ലെങ്കിൽ ഏകാത്മ സ്തോത്രത്തിൽ ഈ തിരുത്ത് വരുത്തിയത് എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ്. ഇതല്ല, ഈ വരി ശരിയല്ല കേട്ടോ, നമുക്ക് ഇത് മാറ്റണം. അപ്പൊ പക്ഷെ അതിന് പറ്റിയൊരു വരി ഏതാ? അതും സംസ്കൃതം വേണം താൻ, കാരണം ബാക്കി വാക്കുകൾ സംസ്കൃതത്തിലാണ്. ഇങ്ങനെ ആലോചിച്ച് കൂട്ടായിട്ട് തീരുമാനമെടുത്ത് എഴുതി തയ്യാറാക്കി അതിൽ ചേർത്തു. അങ്ങനെ ചേർക്കുന്നതിൽ തെറ്റില്ല, നമ്മൾ എത്രയോ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. പണ്ട് സംഘത്തിൽ ഖഡ്ഗ, വേത്രചർമ്മ, ചുരിക ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ITC പോകുമ്പോൾ ഇതെല്ലാം ഞാൻ പഠിച്ചവനാണ്. അത്യാവശ്യം അന്ന് പയ്യനായിരുന്നല്ലോ, 9-ാം ക്ലാസ്സിന് മറ്റേ പഠിക്കുകയാണ്. ഇതൊക്കെ എടുത്ത് പൊക്കാനൊക്കെ വലിയ പാടാണ്. അപ്പൊ അങ്ങനെ ആവുന്നത്ര പോലെയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീട് അതെല്ലാം നമ്മൾ നിർത്തൽ ചെയ്തു, അതിന്റെ ആവശ്യമില്ല. നമ്മളുടെ യൂണിഫോം നമ്മൾ ഗണവേഷം നമ്മൾ മാറ്റി, പലതവണ മാറ്റി, പലതവണ പരിഷ്കരിച്ചു. അപ്പോ ഇതുപോലെ നമ്മളുടെ സംസ്കാരത്തിൽ എന്തെല്ലാം പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ, പോരായ്മകളെ മാത്രമല്ല മാറ്റേണ്ടത്,
ചില കാര്യങ്ങൾ മാറാൻ വേണ്ടി മാറേണ്ടി വരും കാലത്ത്. ഇപ്പൊ നമ്മളുടെ മുടി വളർത്തുന്ന ഒരു സ്റ്റൈൽ ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും 70കളിലൊക്കെ പഴയ പ്രേം നസീറിന്റെ ജയന്റെ ഒക്കെ സിനിമ എടുത്തു നോക്കുക, ഒരുപാട് മുടി ഇങ്ങനെ ചെവിയടക്കം വളർത്തിയിട്ട് വലിയ കോളറൊക്കെ വെച്ച രൂപം. ആ രൂപമായിരുന്നു 45 വർഷം മുമ്പ് എനിക്ക്, കാരണം ഞാൻ ആ സമയത്ത് ഞാൻ ചെറുപ്പക്കാരനാണ്. അപ്പൊ എല്ലാവരും ആ വേഷത്തിൽ നടക്കുന്നു, ഞാനും ആ വേഷത്തിൽ നടന്നു, തെറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് എല്ലാവരും മുടി വെട്ടാൻ തുടങ്ങി, ഞാനും മുടി വെട്ടി. ഇതൊക്കെ എന്തിനാ ചെയ്തത്? ഇതൊക്കെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണോ? അല്ല, മാറാൻ വേണ്ടി മാറുന്നു. സമൂഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, വേഷത്തില്, പാട്ടില്, സംഗീതത്തില്, അഥവാ തുള്ളലില്, ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ മാറ്റവും ജൈവപരമായ മാറ്റമാണ്, അതും സംഘത്തിൽ നടന്നു വരുന്നത്. അത് ഇതിനൊക്കെ നമ്മൾ സാക്ഷികളാണ്. ഇതൊന്നും രഹസ്യമൊന്നുമല്ല. ഏതെങ്കിലും പോളിംഗ് ബ്യൂറോ കൂടിയിട്ട് ചെവിയിൽ പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ സൂത്രത്തിൽ ഇങ്ങനെ ചെയ്യാം, മാറി എന്നൊക്കെ അറിഞ്ഞാൽ നാണക്കേടല്ലേ, മാറി എന്നറിഞ്ഞാൽ എന്താ നാണക്കേട്? നമുക്ക് അങ്ങനെ ഒരു നാണക്കേടൊന്നുമില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ മാറ്റാൻ തീരുമാനിച്ചു, മാറ്റി ഗണവിഷമാനം മാറ്റി. നമുക്ക് പ്രധാനം കാഴ്ചപ്പാടാണ്, ഭാരതത്തോടുള്ള കാഴ്ചപ്പാട് എന്നാണ്. ആ കാഴ്ചപ്പാടിൽ കുറവ് വരാൻ പാടില്ല. ആ കാഴ്ചപ്പാട്, ആ ദിശ, ആ ദിശയിലേക്കുള്ള പ്രസ്ഥാനം, അതിന് കുറവ് വരാൻ പാടില്ല. അതിന് ഒരു ആങ്കർ, ഒരു ഒരു എന്താ പറയാ, ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നില്ല, അവിടെ അവിടെ കൊളുത്തി വെച്ചിരിക്കുന്ന ദീപങ്ങൾ വഴിതെറ്റി പോകാതിരിക്കാനും, ഒന്ന് വിശ്രമിക്കാനും, ഒന്ന് ഇളവേൽക്കാനും, ഒന്ന് ഭക്ഷണം കഴിക്കാനും, കാല് വേദനിച്ചു നടന്നിട്ട് ഒന്ന് കിടന്ന് ഉറങ്ങാനും ഒക്കെയായിട്ടുള്ള നമ്മുടെ താവളങ്ങളാണ് നമ്മളുടെ ക്ഷേത്രങ്ങൾ. അതുകൊണ്ടാണ് അവിടെ നമുക്ക് ആവശ്യമുള്ളത് എല്ലാം, ഓൾ സോർട്സ് ഓഫ് എന്റർടൈൻമെന്റ്. നമ്മള് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയില്ല. എന്താ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയാൻ കാര്യം? ഉപ്പ് തൊട്ട് മുളക് വരെ എന്ന് പറയുന്ന എന്താ? ഉപ്പ് ഭൗതികതയെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. കാരണം ഒരു ഭക്ഷണത്തിൽ മിനിമം ചേർക്കേണ്ട ഒരു സാധനം ഉപ്പാണ്. വേറെ ഒന്നുമില്ലെങ്കിലും അല്പം ഉപ്പിട്ട് കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കാം. അപ്പൊ ബേസിക് നീഡിൽപ്പെട്ടതാണ്, മെറ്റീരിയൽ നീഡിൽപ്പെട്ടതാണ് ഉപ്പ്. ഇതുപോലെ ആധ്യാത്മികതയുടെ അടയാളമായിട്ട് കർപ്പൂരവും എടുക്കും. സ്വയം ഇങ്ങനെ ഇല്ലാതാകും, ഒന്ന് കത്തും ഇല്ലാതെയാവും. അപ്പോ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ള് കർപ്പൂരവും ഉണ്ടെങ്കിൽ നമ്മളുടെ ഭൗതികതയുമായി ആധ്യാത്മികതയുമായി. അപ്പൊ അങ്ങനെ ഉപ്പും കർപ്പൂരവും, അതിന് നമ്മള് പ്രസാദ ഊട്ടെന്ന് പറയാം, വഴിപാടായിട്ട് പായസം തരിക, അല്ലെങ്കിൽ അവിടെയുള്ള പായസം എല്ലാവർക്കും കുറേശ്ശെ വിതരണം ചെയ്യുക, ഉച്ചയ്ക്ക് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, രാത്രി ആരെങ്കിലും കഴിക്കാനുണ്ടോ ഒന്ന് വിളിച്ചു ചോദിക്കുക. അങ്ങനെ വൈക്കത്തമ്പലത്തിലാണെന്ന് തോന്നുന്നു, ആ അത്താഴപ്പെട്ടുകാരുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചിട്ടേ നട അടയ്ക്കാവൂ എന്നൊക്കെ നിയമമുള്ള ക്ഷേത്രങ്ങൾ. അപ്പൊ ഭൗതികമായ ആവശ്യങ്ങളും നടക്കും, ആധ്യാത്മിക ആവശ്യവും നടക്കും. നമുക്ക് നമസ്കാര മണ്ഡപമുണ്ട്, ധ്യാന മണ്ഡപമുണ്ട്, ജപിക്കാനായിട്ട് സ്ഥലമുണ്ട്. എന്തിന് ഈ ഇത്ര ദിവസം ഇരുന്ന് ജപിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് വഴിപാടുണ്ടല്ലോ, ആ വഴിപാട് ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം അവിടെ ഉണ്ട്. അപ്പോ മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന ഒരു സാമൂഹ്യ സ്ഥാപനം കൂടിയാണ് ക്ഷേത്രം. ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഒരു ദീപസ്തംഭമാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കേണ്ടതും ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നമ്മളുടെ കടമയാണ്, ചുമതലയാണ്. അതിൽ വീഴ്ച വരാതെ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ലഘു പ്രസംഗം ഇവിടെ നിർത്തുന്നു. നമസ്കാരം. തീർത്ഥം തേടി നമ്മൾ തീർത്ഥാടനത്തിനിറങ്ങി അത് ക്ഷേത്ര സ്ഥലം കണ്ടെത്തി എന്ന് സാർ പറഞ്ഞിരുന്നല്ലോ സാർ. ആ ഒരു സങ്കല്പം ഭാരതത്തിലും ഭാരതത്തിനും പുറത്തുമുള്ള ക്ഷേത്രങ്ങളെല്ലാം ഇടയിൽ നിർമ്മിതിക്ക് ഈ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, അതോ മറ്റെന്തെങ്കിലും ഒക്കെ കൺസെപ്റ്റ്സ് അതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്നൊരു സംശയം. ആ ഒരു ഒരു ജനറാലിറ്റി ഉണ്ട്. നിങ്ങൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും സിവിലൈസേഷൻസ് ഉടലെടുക്കുന്നത് നദീതീരത്താണ്. അതുകൊണ്ടല്ലേ നൈൽ നദീതട സംസ്കാരം, യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതട സംസ്കാരം, അതാണ് നമ്മുടെ ഇറാഖ് ഒക്കെ.
യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദികളാണ്. നമുക്കിവിടെ സിന്ധു നദീതട സംസ്കാരം, ഈജിപ്തിന്റെ നൈൽ നദീതട സംസ്കാരം. അങ്ങനെ നദീതടത്താണ്, കാരണം വെള്ളമില്ലാതെ സർവൈവല് പറ്റുന്നില്ല. അവിടെയും മരങ്ങളുണ്ടാവുള്ളൂ, അവിടെയും നമുക്ക് കിണർ കുഴിക്കാൻ പറ്റുള്ളൂ, അവിടെ കൃഷി നടക്കുകയുള്ളൂ. പിന്നീട് നമ്മൾ ജലസേചനമായിട്ടും അത് ദുഃഖമായിട്ടും ഉൾനാട്ടിലേക്ക് കയറി വന്നു എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ തുടക്കം എപ്പോഴും നദിക്കരയിൽ ആയിട്ടാണ് കണ്ടുവന്നിട്ടുള്ളത്. ആ ഹിസ്റ്ററിയിൽ ഇനി ഇതിന് കൗണ്ടർ ആർഗ്യുമെന്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടെങ്കിൽ തന്നെ ഓക്കെ, ഡസന്റ് മാറ്റർ. ഐ മെയ്ഡ് എ പോയിന്റ്. നമ്മളുടെ ആദ്യം സംഭവിച്ചത് ആ തീർത്ഥാടനമാണ് എന്നൊരു നിഗമനത്തിൽ ഞാൻ എത്താൻ കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ നോക്കിക്കോളൂ, ഈ നദിക്കരയിലാണ് ബലിയിടുന്നത്. സാധാരണഗതിയിൽ ശിവനാണ് മൃത്യുവിന്റെ ഇൻചാർജ്, ശിവനാണ്. പക്ഷെ ബലിയിടുന്ന സ്ഥലത്തൊക്കെ ശിവനാണോ, ശിവന്റെ അമ്പലമാണോ ഉള്ളത്? അല്ല. ആലുവ മണപ്പുറത്ത് ബലിയിടുന്നു, അവിടെ ശിവനാണ്. തിരുനെല്ലിയിലോ വിഷ്ണുവാണ്. തിരുവല്ലത്തോ പരശുരാമനാണ്. തിരുനാവായയിലോ എഗെയിൻ വിഷ്ണുവോ കൃഷ്ണോ മറ്റോ ആണ്. അപ്പൊ ഇത് ആദ്യം അങ്ങോട്ട് നദിയിലേക്ക് ഒരു തീർത്ഥാടനം തുടങ്ങുന്നു. പിന്നെ അന്ന് സൗകര്യപ്പെട്ട, അല്ലെങ്കിൽ അന്ന് ഒരു കൺസെൻസസ് ഡെവലപ്പ് ചെയ്ത ഒരു മൂർത്തി സ്ഥാപിച്ച് അവിടെ ക്ഷേത്രം അങ്ങനെ തുടങ്ങുന്നു. അല്ലാതെ ഇവിടെ ബലിയിടാനായിട്ട് വന്നിട്ട് ബലിയുടെ ഉടമസ്ഥൻ അല്ലെങ്കിൽ അതിന്റെ ആധിപൻ ശിവനാണ്, അതുകൊണ്ട് ഇമ്മേരിയബിൾ അവിടെ ശിവക്ഷേത്രം വേണം, അങ്ങനെയുള്ള പ്ലാനിംഗ് ഒന്നുമില്ല. ഒരു ക്ഷേത്രം വേണം, അപ്പൊ ആര് വേണം? ആ ശരി ഗണപതി, ആ മതി ഗണപതി, ശരി എന്ന് പറയുന്നു, ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇതുണ്ടായിട്ടുള്ളത്. പിന്നെ സന്യാസിമാരെയൊക്കെ ആശ്രയിക്കും. നാരായണ ഗുരുവിനെയൊക്കെ അങ്ങനെയാണല്ലോ, പലരും വിളിച്ചുകൊണ്ട് പോകും. ഞങ്ങൾക്ക് ഇവിടെ ഒരു രക്തചാമുണ്ടേശ്വരിയുണ്ട്, ഗുരു വന്ന്, ആ ഗുരു പറയും, രക്തചാമുണ്ടേശ്വരി എന്താടാ ഇത്, ആളെ പേടിപ്പിക്കാനുള്ളൊരു ദൈവം, ഞാനൊരു കാര്യം ചെയ്യാം, കുറച്ചുകൂടെ ശാന്തനായിട്ട് നമുക്ക്. അദ്ദേഹം സരസ്വതിയെ സുബ്രഹ്മണ്യനെ ഒക്കെ പ്രതിഷ്ഠിക്കുന്ന ആളായിരുന്നു നാരായണ ഗുരു. അദ്ദേഹം ഈ ഭീകര ദേവതകളെ ഒന്നും അങ്ങനെ പ്രിഫർ ചെയ്തിരുന്നില്ല, സമ്മതിക്കുമായിരുന്നില്ല. ആ ഒന്നും വേണ്ട, ഇത് മതി, കുറച്ചൊരു ശാന്ത സ്വഭാവത്തിൽ നിങ്ങൾ ആരെയാണോ പൂജിക്കുന്നത് ഏകദേശം അതിന്റെ സ്വഭാവം നിങ്ങൾക്കും വരും, അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ മൂർത്തി പൂജയുടെ ഡീറ്റെയിൽസ് ആണ്. അപ്പോ ആ ഒരു അർത്ഥത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു ഒരു നിഗമനം പറഞ്ഞത്. തീർത്ഥാടനം ആദ്യം തുടങ്ങുകയും പിന്നീട് ക്ഷേത്രങ്ങളായിട്ട് മാറുകയും ചെയ്തു. അതൊരു ഹിസ്റ്റോറിക്കലി എക്സാക്റ്റ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല. ടേക്ക് ഇറ്റ് ആസ് ആൻ ഒബ്സർവേഷൻ. ഒരു ചെറിയ ചോദ്യം കൂടി, ഈ ഭാരതത്തിലുടനീളം ഇത്രയും ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടും ഈ ഇതിന്റെ ഭരണത്തിന് ഒരു ഏകീകൃത സ്വഭാവം ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ് സാർ? ഇല്ല, ഭരണം ഏകീകരിക്കണം എന്നൊരു ആവശ്യം അങ്ങനെ ഹിന്ദു സമാജത്തിൽ നിന്ന് ഉണ്ടായിട്ടും ഇല്ല. ഇപ്പോ 1960 ജവഹർലാൽ നെഹ്റുവാണ് ആദ്യമായിട്ട് ക്ഷേത്രം ഭരിക്കാനുള്ള, മൊത്തം ക്ഷേത്രം ഭരിക്കാനുള്ള സംവിധാനം വേണമെന്ന് പറഞ്ഞിട്ട് സി പി രാമസ്വാമിയർ കമ്മീഷനെ വയ്ക്കുന്നു. സി പി രാമസ്വാമിയർ കമ്മീഷന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ 1964 64 നെഹ്റു മരിച്ചു. പിന്നെ അതിനുശേഷം സി പി രാമസ്വാമിയർ കമ്മീഷൻ ആരും തോക്കിട്ടില്ല. പക്ഷെ സി പി രാമസ്വാമിയർ സർക്കാർ ഭരണത്തിൽ തന്നെ നിൽക്കട്ടെ എന്നുള്ള ആ കമ്മീഷന്റെ നിഗമനം അതായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മുടെ ബോർഡ് പോലെ ബോർഡുകൾ ഉണ്ടാകുക, സംവിധാനങ്ങൾ ഉണ്ടാകുക. അവർ കൃത്യമായിട്ട് സംവിധാനം എന്താണെന്ന് പറഞ്ഞിട്ടില്ല. അതായത് സംസ്ഥാനങ്ങൾ തീരുമാനിക്കട്ടെ ആ രീതിയിൽ പോകണം, സെക്യുലർ ഭരണവും ഇതും തമ്മിൽ മിക്സപ്പ് ആവാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ആയിരുന്നു വലിയൊരു റിപ്പോർട്ടായിരുന്നു സി പി രാമസ്വാമി അയ്യന്റെ. 1963 തിരുവിതാംകൂറിൽ അന്ന് വീണ്ടും ഒരു ഒരു കമ്മീഷൻ, സി പി രാമസ്വാമിയുടെ ടോട്ടൽ ഇന്ത്യ പഠിച്ചിട്ടുള്ള കമ്മീഷനാണ് ഇത്. തിരുവിതാംകൂറിന് മാത്രമായിട്ട് കുട്ടിക്കൃഷ്ണ മേനോൻ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മദ്രാസിലെ അഡ്വക്കേറ്റ് ജനറലൊക്കെ, കുട്ടിക്കൃഷ്ണ മേനോൻ കമ്മീഷനും റിപ്പോർട്ട് കൊടുത്തു 1963. ആ റിപ്പോർട്ടിൽ കുട്ടിക്കൃഷ്ണ മേനോൻ പറഞ്ഞു ഒരു ദേവസ്വം സെറ്റപ്പ് വേണം, ദേവസ്വം പ്രസിഡന്റായിട്ട് ദേവസ്വം മന്ത്രി തന്നെ മതി എന്നൊക്കെ പറഞ്ഞു റിപ്പോർട്ടായിരുന്നു അത്. അതും എവിടെയോ പൊടി പിടിച്ച് കിടന്നു, ആരും മൈൻഡ് ചെയ്തില്ല. ഇത് കഴിഞ്ഞിട്ട് 1973 ഒരു കൃഷ്ണമൂർത്തി കമ്മീഷൻ, അത് ക്ഷേത്ര സ്വത്തുക്കളെല്ലാം നശിച്ചു പോകുന്നു, ആകെ കൂടെ കുഴപ്പമായി
പല ക്ഷേത്രങ്ങളിലും നിത്യനിദാനം മുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അന്വേഷിക്കാനായിട്ട് വെച്ചതാണ്. ഭരണ സംവിധാനം മാറ്റാനായിട്ട് വെച്ചൊരു കമ്മീഷൻ അല്ല. എന്നാലും കൃഷ്ണമൂർത്തി കുറെ റെക്കമെൻഡേഷൻ ഒക്കെ കൊടുത്തു ആധാരം നയിക്കുന്നു. 1983 വീണ്ടും ഈ ഡിമാൻഡ് വന്നു. വലിയ രണ്ട് ഹിന്ദു സംഗമങ്ങൾ, ഒന്ന് തിരുവനന്തപുരം തോന്നും കോഴിക്കോട്, അതില് സ്വാമി ചിന്മയാനന്ദ, മറ്റേ ശങ്കരാചാര്യന്മാര്, ഇവരൊക്കെ ഉണ്ടായിരുന്നു. സംഘം ഉണ്ടായിരുന്നു മാധവജി, ഹരിയേട്ടൻ, പരമേശ്വർജിയെ കിട്ടുക്കാൻ പിടിച്ചിട്ട് ഭീമാകാരമായ രണ്ട് ഹിന്ദു സംഗമങ്ങൾ അന്ന് നടന്നു. അതാണ് ഒരുപക്ഷെ നമ്മുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഹിന്ദു കോൺഗ്രഗേഷൻ. ശബരിമല ശബരിമലയിലൊന്നും അത്രയും ആളൊന്നും കൂടിയിട്ടില്ല. ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ട് അവിടെ ഇവിടെ ആയിട്ടുണ്ടായിരുന്നു. ശബരിമലയിൽ 500 പേര് ഇവിടെ, 1500 പേര് അവിടെ, 150 പേര് ഇവിടെ ഒക്കെ ആയിട്ട്. പക്ഷെ ഇത്ര വലിയ ആൾക്കൂട്ടം ഒരു സ്ഥലത്ത് കൂടിയത് ഹിന്ദുവിന്റെ ചരിത്രത്തിൽ 1983 അന്ന് ഈ ഡിമാൻഡ് വീണ്ടും റേസ് ചെയ്തു. ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾക്ക് തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. വീണ്ടും ഒരു കമ്മീഷനെ വെച്ചു. ആ കമ്മീഷനാണ് കെ പി ശങ്കരൻ നായർ കമ്മീഷൻ. കെ പി ശങ്കരൻ നായർ ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ലോ ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളായിരുന്നു. ഏകാംഗ കമ്മീഷൻ അദ്ദേഹമാണ് ഏറ്റവും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സെറ്റപ്പ് ശുപാർശ ചെയ്തത് സർക്കാരിലേക്ക്. പക്ഷെ ആ ശുപാർശ അംഗീകരിക്കപ്പെട്ടില്ല. 1991 സ്വമേധയാ ഹൈക്കോടതി മലബാറിലെ ദേവസ്വങ്ങളുടെ ശോചനീയാവസ്ഥ കണ്ട് സ്വമേധയാ എടുത്ത കേസിൽ ഈ 3 ദിവസങ്ങളും ഒന്നാക്കി മാറ്റിയിട്ട് ഒരൊറ്റ നിയമം കൊണ്ടുവരണമെന്നും അതിന് ഈ ശങ്കരൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് ഉപകരിക്കുമെന്നും ഒരു വിധി എഴുതി. എന്നിട്ടും സർക്കാർ അനങ്ങിയില്ല. പിന്നീട് 2015 എന്റെ പെറ്റീഷനാണ് പിന്നീടുണ്ടായത്. ദേവസ്വത്തെ ചൊല്ലിയുള്ള ധാരാളം തർക്കങ്ങൾ പെറ്റീഷനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ബേസിക്കലി ഈ ആക്ട് തന്നെ ശരിയല്ല എന്ന് പറഞ്ഞ് പിന്നീട് വരുന്ന ഒരു പെറ്റീഷൻ എൻ്റെ 2015 അതിപ്പോ സുപ്രീം കോടതിയിൽ കിടക്കി നിൽക്കുന്നു. ഇപ്പോ ആസ് സച്ച് കേന്ദ്ര സർക്കാരോ മറ്റേതെങ്കിലും സംസ്ഥാന സർക്കാരോ ഒന്നും തന്നെ ഒരു ഏകീകൃത നിയമം കൊണ്ടുവന്ന് എല്ലാ ക്ഷേത്രങ്ങളും അതിന് കീഴിലാക്കണം എന്നുള്ള ആശയമൊന്നും ചർച്ച ചെയ്യുന്നില്ല, ആരുടെയും പരിഗണനയുമില്ല. മാത്രമല്ല ഒരു വർഷം മുമ്പ് ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാരാണ് 51 ക്ഷേത്രങ്ങളെ ഏറ്റെടുത്തത്. അവര് ഒരു ബോർഡുണ്ടാക്കി, മുഖ്യമന്ത്രിയാണ് അതിന്റെ പ്രസിഡന്റ്, ബാക്കി MLA മാരൊക്കെ മെമ്പർമാരായിട്ട് വലിയൊരു ബോർഡൊക്കെ 51 ക്ഷേത്രങ്ങളെ ഏറ്റെടുത്തു. ഇത് കഴിഞ്ഞ് ബി ജെ പിക്ക് ഉള്ളിലെ എന്തോ അന്തച്ഛിദ്രമൊക്കെ വന്നിട്ട് ആ മുഖ്യമന്ത്രിയെ മാറ്റി പുതിയ മുഖ്യമന്ത്രിയെ വെച്ചു. അങ്ങേര് രാത്രിക്ക് രാത്രി അമ്പലങ്ങളെല്ലാം തിരിച്ചു കൊടുത്തു. ഉത്തരാഖണ്ഡ് 51 അമ്പലങ്ങൾ തിരിച്ചു കൊടുത്തു. അപ്പൊ ഇങ്ങനെ ഭാരതമൊട്ടാകെ ഇതിനെ ചൊല്ലിയുള്ള സർക്കാരിന്റെ കയ്യിൽ ഇരുന്നോട്ടെ എന്നും വേണ്ടെന്നും ജനങ്ങൾക്ക് വേണമെന്നും ഒക്കെയുള്ള തർക്കവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലൊരു ഒരു ഏകാഭിപ്രായമൊന്നും ഉണ്ടായിട്ടില്ല. യഥാർത്ഥത്തില് ഈ ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡ് സംവിധാനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണോ അതോ ഈ ദേവസ്വം ബോർഡിനെ രാഷ്ട്രീയക്കാരിൽ നിന്ന് മോചിപ്പിക്കുന്നതാണോ യഥാർത്ഥത്തിൽ കരണീയം? ഞാനത് ചോദിക്കാൻ കാരണം, ഈ ക്ഷേത്രങ്ങളെ സർക്കാർ സംവിധാനത്തിൽ നിലനിർത്തുമ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ ഇംപ്ലിസിറ്റ്ലി ബോധ്യപ്പെടുകയാണ്. ഒന്ന്, ഇന്ത്യയിലെ സർക്കാരുകൾ സംരക്ഷിക്കുന്നത് ക്ഷേത്രങ്ങളെ മാത്രമാണ്, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കേണ്ടത് സർക്കാരുകളുടെ ചുമതല ആണ് എന്ന് വരുമ്പോൾ അത് ഹിന്ദു രാഷ്ട്രത്തിന്റെ ഒരു ഭാഗമായി, അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗമാണ് ക്ഷേത്രങ്ങൾ എന്നൊരു ഒരു അണ്ടർസ്റ്റാൻഡബിൾ ഒരു ഇത് വരുന്നില്ലേ അതിനകത്ത്? രണ്ട്, ഈ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനം സർക്കാർ ചെലവുകൾക്ക് ഉപയോഗിക്കുമ്പോൾ അത് ഹിന്ദുക്കളുടെ ഒരു കോൺട്രിബ്യൂഷനിലാണ് സംസ്ഥാന സർക്കാർ തന്നെ നടന്നുകൊണ്ട് പോവുക എന്നുള്ളൊരു വ്യംഗ്യമായ അർത്ഥവും അതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതൊരു ഹിന്ദു രാഷ്ട്രമാണെന്നും ഇവിടെ ദേശദേവ സമ്പ്രദായമാണ് കാലാകാലങ്ങളായി നിലനിന്നു വന്നതെന്നും ജനങ്ങൾ ഭഗവാന് മുന്നിൽ കാണിക്കയായി പ്രാർത്ഥനാപൂർവം സമർപ്പിച്ച പണം ഈ വർഷാവർഷം പറയെടുക്കാൻ പോകുന്നത്, അതായത് ദേവൻ ടാക്സ് കളക്ട് ചെയ്യാൻ പോകുന്ന ആ സമ്പ്രദായത്തിന്റെ ഒരു തുടർച്ച എന്നോണം സർക്കാരിന്റെ ഭാഗത്ത് ക്ഷേത്രങ്ങൾ നിൽക്കുന്നതും കരണീയമല്ലേ? അങ്ങനെയാണെങ്കിൽ
ഒരു സ്റ്റെപ്പ് എഹെഡ് ആലോചിച്ച് നോക്കൂ. അങ്ങനെയാണെങ്കിൽ ഈ ഇടയ്ക്ക് ദിവസം ബോർഡ് എന്തിനാ? നേരിട്ട് സർക്കാർ ഇങ്ങനെ ഭരിച്ചാ പോരെ? ഞാൻ ചോദിക്കുന്നത് ബോർഡോ സർക്കാരോ എന്നുള്ളതല്ല, സർക്കാരിന്റെ ഭാഗമായി ക്ഷേത്രങ്ങൾ നിൽക്കുന്നതല്ലേ നല്ലത്? അല്ല, നിങ്ങൾ ഈ ഉപചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് മറ്റേ ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് പറയാൻ അനുവദിക്കണം. പറയട്ടെ. ഈ നിങ്ങൾ പറഞ്ഞ പ്രിൻസിപ്പിൾ വെച്ചാണ് ഞാൻ പറയുന്നത്. ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത് സർക്കാരായതുകൊണ്ടും ക്ഷേത്ര സ്വത്തുക്കൾ സർക്കാർ എടുത്ത് മറ്റാവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടും ഇത് ഹിന്ദു രാഷ്ട്രമാണ് എന്ന് സ്ഥാപിക്കാൻ സാധിക്കില്ലേ? ഇതാണല്ലോ നിങ്ങളുടെ ചോദ്യം അല്ലേ? ഈ ക്ഷേത്രത്തിന്റെ സ്വത്തെടുത്ത് ഉപയോഗിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്, ക്ഷേത്രത്തിൽ ജനങ്ങൾ കാണിക്കർപ്പിക്കുന്ന പണം ടാക്സ് ആയി കണ്ട് ഉപയോഗിക്കുന്നതാണ്. എന്തു വായിക്കോട്ടെ, ക്ഷേത്രത്തിലെ പണം സർക്കാർ, അത് എന്ത് പേരിലാണെങ്കിലും ആയിക്കോട്ടെ, സർക്കാർ കൈകാര്യം ചെയ്യുന്നു. അതുകൊണ്ട് ഇത് ഹിന്ദു രാഷ്ട്രമാണെന്ന് പറയാൻ പറ്റില്ലേ എന്നാണ് അല്ലേ? എവിടെ പറയാനാണ് ഇത്? ആരുടെ മുമ്പിലാണ് നിങ്ങൾക്ക് സ്ഥാപിക്കാനുള്ളത്? മറ്റുള്ളവർക്ക് ആ തോന്നലുണ്ടാവും, സർക്കാർ അവരുടെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ഏതെങ്കിലും ചായക്കടയിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് സ്ഥാപിക്കാം, അല്ലെങ്കിൽ ഒരു ടി വി ചർച്ചയിൽ സ്ഥാപിക്കാം. എന്റെ ഞാൻ നാട്ടുകാരെ ഏൽപ്പിക്കുന്നു, എന്നിട്ട് നാട്ടുകാർക്ക് മുഴുവൻ തീറ്റി കൊടുക്കുന്നത് ഞാനല്ലേ എന്ന് പറഞ്ഞിട്ട് ചായക്കടയിൽ ഇരുന്ന് തർക്കിക്കുന്നു. നാട്ടുകാർ ചിരിക്കും, അതെ അതെ അതെ, നീയാണ് നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് എന്ന് പറയും. 1.5 ലക്ഷം കോടിയാണ് കേരളത്തിന്റെ ജി ഡി പി, 1.5 ലക്ഷം കോടി. ക്ഷേത്രത്തിൽ നിന്ന് അവരെടുക്കുന്നത് എത്രയാ? ഏറി വന്നു കഴിഞ്ഞാൽ 100-110 കോടി ഏറി വന്നാൽ. 1.5 ലക്ഷം കോടിയിൽ 110 കോടി എന്റെ സംഭാവനയാണെന്ന് പറഞ്ഞിട്ട് കേശവൻ നായർ വക എന്ന് പറഞ്ഞിട്ട് നിലവിളക്കിൽ എഴുതി അമ്പലത്തിൽ കൊടുക്കുന്ന പോലത്തെ ഒരു പ്രവൃത്തിയായി പോകും. ഗവൺമെന്റ് ഹാസ് നോ ജോബ് ടു ഇന്റർഫിയർ ഇൻ ദ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ടെമ്പിൾ ഇല്ലേ? അതിനകത്ത് ഞാൻ ഐ അഗ്രി ദാറ്റ്, എന്റെ സംശയം ചോദിച്ചാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ വാട്ട് ഈസ് ദി ആൾട്ടർനേറ്റീവ് വി ഹാവ് ടു സജസ്റ്റ്? ബിക്കോസ് ഇപ്പോ ക്ഷേത്രങ്ങൾ സ്വകാര്യ ട്രസ്റ്റുകളിൽ ഇരിക്കുന്ന ക്ഷേത്രങ്ങളിൽ എത്ര ട്രസ്റ്റുകൾ ജനങ്ങൾ? ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ബ്രിട്ടീഷുകാരും പറഞ്ഞിരുന്നു. ബ്രിട്ടീഷുകാരും മഹാത്മാഗാന്ധിയോട് പറഞ്ഞിരുന്നു, വാട്ട് ഈസ് ദ ഓൾട്ടർനേറ്റീവ്? ശരി, ഞങ്ങൾ മാറിത്തരണം ഇത് കേട്ട് മതിയായിടും ഗാന്ധി. വാട്ട് ഈസ് ദ ഓൾട്ടർനേറ്റീവ്? ഗാന്ധി പറഞ്ഞു, പട്ടി കടിച്ചോണ്ട് പോട്ടെ ഇന്ത്യയെ, നീ ഇറങ്ങണ വെളിയിൽ, നീ ഇവിടുത്തെയാണ്, നീ അറ ഇവിടെ, നീ പുറത്തിറങ്ങ്, ഭാരതം പട്ടി കടിച്ചോണ്ട് പോട്ടെ, ഐ ഡോണ്ട് കെയർ എന്ന് പറഞ്ഞു ഗാന്ധി. യു ഗെറ്റ് ഔട്ട് ഫസ്റ്റ്. ഗവൺമെന്റിനോട് ഇത് തന്നെ പറയണം, യു ഗെറ്റ് ലോസ്റ്റ്, ലെറ്റ് ടെമ്പിൾസ് ഗെറ്റ് ഡാമേജ്, ഹിന്ദുക്കൾ തമ്മിലടിക്കും, ക്ഷേത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ വഴക്കുണ്ടാക്കും, ഉണ്ടാവട്ടെ, രക്തം ചൊരിച്ചിലുണ്ടാവും, ഉണ്ടാവട്ടെ, അപ്പോൾ പോലും സർക്കാരിന് ഇതിനകത്ത് കാര്യമില്ല. സർക്കാരിന് എന്താ കാര്യം? എന്റെ വീട്ടുവഴക്ക് തീർക്കുന്നത് സർക്കാരാണോ? എന്റെ വീട്ടിൽ ഞാനും എന്റെ ചേട്ടനും അനിയനും ഒക്കെ തമ്മിൽ അതിഭയങ്കരമായ വാഗ്വാദവും ബഹളവും നടക്കാറുണ്ട്. എന്റെ വീടങ്ങ് സർക്കാർ ഏറ്റെടുക്കുമോ? ഓ, നിങ്ങൾ ചേട്ടാനിയന്മാർ തമ്മിൽ വലിയ വഴക്കാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വഴക്ക് ഞങ്ങൾ തീർത്തോളാം, സർക്കാരിന്റെ പണി ചെയ്താമെന്ന്. എന്താ ക്രിസ്ത്യാനികൾ തെരുവിൽ കിടന്നടിച്ചിട്ട് സർക്കാർ ഏറ്റെടുക്കാത്തത്? ഹിന്ദുക്കൾ തമ്മിലടിക്കും എന്നുള്ള പേടി ഹിന്ദുക്കൾക്ക് തന്നെ. അയ്യോ, നമ്മളൊക്കെ തമ്മിലടിക്കും. കം ഔട്ട് ഓഫ് ഓൾ ദീസ് നോൺസെൻസിക്കൽ ആർഗ്യുമെന്റ്. നമ്മൾ ആരും തമ്മിലടിക്കാൻ പോകുന്നില്ല, ഉത്തമരായ മനുഷ്യരാണ് നമ്മളെല്ലാം. നമ്മളെ പലരും തമ്മിൽ അടിപ്പിക്കുന്നുണ്ട് രാഷ്ട്രീയ ആവശ്യത്തിന്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഞാനിത് പറയുമ്പോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എന്ന് പറഞ്ഞാൽ എല്ലാം എന്നാണ് അർത്ഥം, എല്ലാവരും നമ്മളെ തമ്മിലടിപ്പിക്കാറുണ്ട്, എല്ലാവരും ക്ഷേത്രങ്ങളെ മുതലെടുക്കാറുണ്ട്, എല്ലാവരും ക്ഷേത്രത്തെ ഇപ്പൊ അങ്ങോട്ട് സ്വതന്ത്രമായി കളയാൻ ഞങ്ങൾ ഇടപെടാറേ ഇല്ല. ഞങ്ങൾ 10 പൈസ എടുക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിട്ടുണ്ടോ ഇന്ന് വരെ? ഒന്നും എടുക്കുന്നില്ല, 5 പൈസ സർക്കാർ എടുക്കുന്നില്ല, സർക്കാർ അങ്ങോട്ടാണ് കൊടുക്കുന്നത്. ഞാൻ ഈ കൊടുത്തതിന്റെയും മേടിച്ചതിന്റെയും കണക്ക് ചോദിച്ചു, ഓഡിറ്റ് റിപ്പോർട്ട് വേണമല്ലോ. 40 കോടി രൂപ ദേവസ്വം ബോർഡിന് കൊടുത്തു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്. ശരി, ദേവസ്വം ബോർഡ് ഇഷ്യൂ ചെയ്ത റെസീപ്റ്റ് എവിടെ? ദേവസ്വം ബോർഡിന്റെ കണക്കിൽ ആ 40 കോടി രൂപ കാണണ്ടേ? ഉണ്ടെന്ന് പറഞ്ഞാൽ പോരല്ലേ, ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ട് കാണണ്ടേ? 8 വർഷമായിട്ട് ഓഡിറ്റ് ഇല്ല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ. 1976 മുതൽ, നോട്ട് മൈ വേർഡ്സ്, റീഡ് മൈ ലിപ്സ്, ഫ്രം 1976 സ്വർണത്തിന്റെ ഇൻവെന്ററി നടന്നിട്ടില്ല കൊച്ചി ദേവസ്വം ബോർഡിൽ. ഓരോ ഓഡിറ്റ് റിപ്പോർട്ടിലും ഓഡിറ്റർമാർ എഴുതി വയ്ക്കും,
ഫിസിക്കൽ വെരിഫിക്കേഷൻ നടന്നിട്ടില്ല സ്വർണത്തിന്റെ. സ്വർണമാണോ എന്നുള്ള പരിശോധനയല്ല, അതാണ് ഇൻവെന്ററി. ഫിസിക്കൽ സ്റ്റോക്ക് എടുക്കണ്ടേ, മാല ഇത്ര, കിരീടം ഇത്ര എന്ന് പറഞ്ഞെടുക്കണ്ടേ? അത് ചെയ്തിട്ടില്ല 1976 മുതൽ. 2002 മുതൽ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ ഇൻവെന്ററി നടന്നിട്ടില്ല. ആൻഡ് യു ആർ ടോക്കിംഗ് അബൌട്ട് ഓ ഗവൺമെന്റിന്റെ കയ്യിലാണെങ്കിൽ ഹിന്ദുരാഷ്ട്രമാണെന്ന് പ്രഖ്യാപിക്കാമല്ലോ. ഹിന്ദുരാഷ്ട്രമാണെന്ന് പ്രഖ്യാപിച്ചു, തട്ടുകടയിൽ ചായയും കുടിച്ച് നിന്നിട്ട് ഹിന്ദുരാഷ്ട്രമാണെന്ന് പ്രഖ്യാപിച്ചോളൂ. ആൾക്കാർ പരിഹസിക്കും നമ്മളെ. പലരും പറയുമല്ലോ ഈ മുടിഞ്ഞ ഇതായി നശിച്ചുപോയ തറവാട്ടില് നല്ല ആൺപിള്ളേർ വന്നിട്ട് തെങ്ങ് കയറി തേങ്ങായിട്ടുകൊണ്ട് പോകും. ഇട്ടുകൊണ്ട് പോകാൻ നേരത്ത് ഈ കാരണവർക്ക് ഇതൊന്നും തടയാൻ ആരോഗ്യമില്ല. അങ്ങനെ തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുക അവശനായിട്ട്. പുള്ളി പോണ വഴിക്ക് ഇവനോട് പറയും, മോനെ അമ്മയോട് പറഞ്ഞേക്ക് ഞാൻ തന്നു വിട്ടതാണെന്ന്. അങ്ങനെയെങ്കിലും മാനം രക്ഷിക്കാമല്ലോ. അവൻ ബലം പ്രയോഗിച്ചിട്ടുകൊണ്ട് പോയ തേങ്ങയാണ് ഞാൻ തന്നു വിട്ടതാണെന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് മാനം രക്ഷിക്കുന്ന കാരണം ഇതിൽ നിന്നൊക്കെയാണ് നമ്മൾ പുറത്തു കിടക്കുന്നത്. ഇതെല്ലാം ഓൾ ദീസ് തോട്ട്സ് ആർ അഹിന്ദു തോട്ട്സ് റൈസ് എബവ് ഓൾ ദീസ് വീക്ക്നെസ്സസ് ദാറ്റ് ഓ ഐ ആം ഗോയിങ് ടു എസ്റ്റാബ്ലിഷ് ദാറ്റ് ഇറ്റ്സ് എ ഹിന്ദുരാഷ്ട്ര. ഒരിടത്തും എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട കാര്യമില്ല, ഇത് ഹിന്ദുരാഷ്ട്രമാണ്. ഇനി അതിന് പ്രഖ്യാപിക്കേണ്ട ആവശ്യം എന്താ? ഞാൻ പറയുന്നത് ഹിന്ദുരാഷ്ട്രമാണെന്ന്. ഇത് ഡോക്ടറിനെ കൊടുത്ത ഉത്തരവാണ്. ഡോക്ടറെ ഒരു സദസ്സിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ ചോദിച്ചു, ആര് പറഞ്ഞു ഇത് ഹിന്ദുരാഷ്ട്രമാണ്? ഏഴടി പൊക്കത്തിൽ കേശവൻ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, മീശയും പിരിച്ചിട്ട്, ഞാൻ പറയുന്നു കേശവ ബലറാം ഹെഡ് ഗവാർ പറയുന്നു ഇത് ഹിന്ദുരാഷ്ട്രമാണെന്ന്. എന്താ വേണ്ടേ? കഴിഞ്ഞു. നിങ്ങൾ ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണ് നിങ്ങൾ മോഹൻദാസ് ആണെന്ന് ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി കൊടുക്കും? ഞാൻ പറയും പോയി പണി നോക്കിടോ, ഞാൻ മോഹൻദാസ് ആണെന്ന് വേറെ ആരെങ്കിലും തനിക്ക് വേണോ? ഞാൻ പറയുന്നു ഞാനാണ് മോഹൻദാസ്. ഈ ഓരോ മനുഷ്യൻ നമ്മുടെ കൂടെയുള്ള ഓരോരുത്തർക്കും ഈ കൺവെൻഷൻ ഇല്ലേ, ഞാൻ മോഹൻദാസ് ആണ്, ഞാൻ ശ്രീകുമാറാണ്. കേരളത്തിന് മാത്രം, മറ്റു സംസ്ഥാന മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമ്മൾ ഈ അവിടെയെല്ലാം മന്ത്രവിധി എന്ന് പറയുമ്പോൾ ഇവിടെ തന്ത്രവിധി എന്നുള്ള രീതിയിലാണല്ലോ കൂടുതലും അമ്പലങ്ങളെല്ലാം ഉണ്ടായതും അതിൻ്റെ ആചാരങ്ങളെല്ലാം. അത് ഒരു അതൊരു കാരണമാണ് നമ്മുടെ ഈ സമാജം എന്ന നിലയിൽ കേരളീയർ കുറച്ചും കൂടി അകന്നു നിൽക്കുകയും ഒരുമിക്കുകയും മറ്റു സംസ്ഥാനങ്ങൾ ഒന്നും കൂടി കുറവാണ് നമ്മുടെ നാട്ടിലത്. അതിന് ഇതൊരു കാരണമാണ് എന്നുവെച്ചാല് മറ്റു സംസ്ഥാനങ്ങളിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഹിന്ദു സമാജത്തിൽ ഒരു സമാജം എന്ന് പറഞ്ഞ ഒരു ഐക്യം, പിന്നെ ഡിസ്ട്രോഷൻ വന്ന് ഇതുപോലെ അവരെ ഈ തന്ത്രവിധി പ്രകാരം ഇതുകൊണ്ടാണോ കേരളത്തിൽ സമാജം എന്നുള്ള ഇത് അകൽച്ച കൂടുതലായിട്ട് വന്നതെന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. കേരളത്തിൽ മാത്രമല്ല മറ്റു സ്ഥലത്തെ ഹിന്ദു സമാജത്തിന്റെ സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. എന്തുകൊണ്ടാണ് മറ്റു സ്ഥലത്തെ ഹിന്ദു സമാജം കൺസോളിഡേറ്റഡ് ആണ്, സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നുന്നത്? It is as strong as or as weak as what we are in Kerala. Kerala te kal strong hindu kal ulla sthalam eda Gujarat o adu Uttar Pradesh ellarku oru dharana undu BJP adhigarathil onnu adu kutte hindu kal avade strong aanu ikkutathil Gujarat Madhya Pradesh Uttar Pradesh okke ariyavunna aalkaru swayam sevaru undaavunu njan vicharikkum endha Keralathile swayam sevanam avadathe swayam sevanam alle Keralathile oru sadharana hindu അവിടുത്തെ സാധാരണ ഹിന്ദുവും തമ്മിൽ ജീവിതത്തിലോ കാഴ്ചപ്പാടിലോ പെരുമാറ്റത്തിലോ എന്ത് വ്യത്യാസമാണ് വന്നിട്ടുള്ളത്? മൈ ഹംബിൾ റിക്വസ്റ്റ്, ഞാൻ ഏറ്റവും വിനയാന്വിതനായിട്ട് പറയുകയാണ്, ഈശ്വരനെ വിചാരിച്ചിട്ട് ഈ പവർ പൊളിറ്റിക്സ് മനസ്സിൽ നിന്നെടുത്ത് മാറ്റുക. സ്വയം സേവകരെ ഇത് കറപ്റ്റാക്കി കഴിഞ്ഞു ഈ രാഷ്ട്രീയം. എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ എല്ലാമായി എന്നാണ്. എല്ലാമായ ഒരു സ്ഥലവും ഖേദകരമെന്ന് പറയട്ടെ ഞാൻ കാണുന്നില്ല. രാഷ്ട്രീയ അധികാരത്തിന് അതിൻ്റെതായ പരിമിതികളും കെട്ടുപാടുകളും ഉണ്ട്. അതുകൊണ്ടാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഒരു രാഷ്ട്രീയ സംഘടനയായിട്ട് മാറാതെ പിടിച്ചു നിൽക്കുന്നത്. ഇൻ സ്പൈറ്റ് ഓഫ് സെവറൽ പുൾസ് ആൻഡ് പ്രഷേഴ്സ്. അത് ജവഹർലാൽ നെഹ്റു ചോദിച്ചു, പട്ടേല് എഴുതി കൊടുത്തു, നിങ്ങൾ കോൺഗ്രസിൽ ലയിക്കൂ, നല്ലൊരു സ്ട്രോങ് പാർട്ടി ആയിട്ട് നിങ്ങളെപ്പോലെ നാഷണലിസ്റ്റുകൾ കോൺഗ്രസിലുണ്ടാവട്ടെ. ഗുരുജി സമ്മതിച്ചില്ല.
ശ്യാമപ്രസാദ് മുഖർജിയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ആ ഭാരതീയ ജനസംഘം ഉണ്ടാക്കുന്നത്. സംഘപരിവാറിൽ ഒരു സൂര്യനായിട്ട് RSS കത്തി ജ്വലിച്ചു നിൽക്കുകയും മറ്റ് വിവിധ ക്ഷേത്രങ്ങൾ ഗ്രഹോപഗ്രഹങ്ങളെ പോലെയും നക്ഷത്രങ്ങളെ പോലെയും അന്യോന്യം ആകർഷിച്ചും വികർഷിച്ചും ഒക്കെ തമ്മിൽ തമ്മിൽ മുട്ടാതെ ഇടിക്കാതെ പോകുന്നത് ഈ സൂര്യൻ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് രാഷ്ട്രീയം കൊണ്ട് എല്ലാമായി എന്ന് വിചാരിക്കേണ്ട. കേരളത്തിലെ ഹിന്ദുക്കൾ എന്തോ മോശക്കാരാണ്, മറ്റേതൊക്കെയോ സ്ഥലത്തെ ഹിന്ദുക്കളൊക്കെ കൊള്ളാവുന്നവരാണ്, അങ്ങനെയും വിചാരിക്കേണ്ട. കേരളത്തിലും നല്ല ഒന്നാന്തര ഹിന്ദുക്കളാണ്, ബാക്കിയുള്ള സ്ഥലത്തും ഒന്നാന്തര ഹിന്ദുക്കളാണ്. സമാജമാവാനായിട്ട് കുറച്ച് താമസിക്കുന്നു, അത്രേ ഉള്ളൂ. അതൊരു ദിവസം ആകുകയും ചെയ്യും, അധികം താമസിക്കാതെ. ചിലപ്പോ സമാജമായിട്ട് അവർ പെരുമാറും, അതിന്റെ ബെനിഫിറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അതിന് കിട്ടിയില്ല എന്ന് വരും. കേരളം അതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോ അത് പൊളിറ്റിക്സ് ഈസ് കമ്പാരിറ്റീവ്ലി ഹോളോ ആൻഡ് ഷാലോ കമ്പാരിറ്റീവ് ദാൻ കൾച്ചറൽ ആക്ടിവിറ്റി. അതുകൊണ്ടാണ് നമുക്ക് ഈ ഈ ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. സോ പൊളിറ്റിക്സിൽ നിന്ന് മാറി നിന്ന് ചിന്തിക്കണം. പൊളിറ്റിക്സ് ഒരു അൺടച്ചബിൾ ആക്ടിവിറ്റി ആണെന്നല്ല ഞാൻ പറയുന്നത്. We need not necessarily be politicians. We can afford to be non-political. Apolitical ആകുകയും ചെയ്തു. പൊളിറ്റിക്സിൽ എന്ത് നടന്നാലും എനിക്കൊന്നുമില്ല, ഞാനൊന്നും അറിയുന്നില്ല, കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് കണ്ണം പൂട്ടി നടക്കുന്നതല്ല. പൊളിറ്റിക്സ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അവിടെ എന്ത് നടക്കുന്നു നമ്മൾ ശ്രദ്ധിക്കുകയൊക്കെ വേണം, കരുതിയിരിക്കണം. പല രീതിയിലും നമുക്ക് അതിലേക്ക് വരും. പക്ഷെ അപ്പോൾ പോലും നോൺ പൊളിറ്റിക്കൽ ആയിരിക്കുക. അപൊളിറ്റിക്കൽ വേണ്ട, നോൺ പൊളിറ്റിക്കൽ ആവാം. ഫുൾ പൊളിറ്റിക്സ് ഒരു സ്വയം സേവനമാണ്. ഓർ യു ക്യാൻ ചൂസ് ടു ബി എ പൊളിറ്റീഷ്യൻ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ RSS തടസ്സമൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി പ്രവർത്തിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇഫ് യു വാണ്ട് ടു ബി എ പൊളിറ്റീഷ്യൻ. പിന്നെ ക്ലാഷ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവാതിരുന്നാൽ മതി. സംഘത്തിന്റെ ഇൻട്രസ്റ്റും പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഇൻട്രസ്റ്റും തമ്മിൽ ക്ലാഷ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ധർമ്മസംഘടത്തിലാവും. സംഘത്തിന് ധർമ്മസംഘടനൊന്നുമില്ല, ഈ ചെയ്ത ആൾ ധർമ്മസംഘടത്തിലാവും, അത്രേ ഉള്ളൂ.